जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। जय श्री कृष्ण चैतन्य प्रभु हरे कृष्णा नित्यानंद माताजी। हरे कृष्ण माता जी। जय कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर। हरे कृष्णा ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकय चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് 9ാമത്തെ അധ്യായം രാജവിദ്യ രാജഗുഹ്യ യോഗം 9ാമത്തെ അധ്യായാണ്. ഇന്ന് പകുതി ദിവസം ആവാണ് അല്ലെ നമ്മള് ക്ലാസ് 18 ദിവസം. എന്റെ അറ്റൻഡൻസ് ഇല്ലേ മാതാജി? ഇന്നലെ ശിവരഞ്ജിനി എന്ന് പറയുന്ന ഒരു മാതാജി വിളിച്ചിരുന്നു, എന്റെ അറ്റൻഡൻസ് ഒന്നും ഇല്ലാന്ന്. മാതാജി 6:30 ബാച്ചിലാണ് അപ്പൊ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ? അതെ അതെ അതെ. കുഴപ്പമില്ല. ഒരു അറ്റൻഡൻസ് ഇന്നലെ വിളിച്ചിട്ട് ഒരു അറ്റൻഡൻസും ഇല്ല. ഒന്ന് മാതാജിയോട് പറയണോന്ന് പറഞ്ഞിരുന്നു. അല്ല അറിയാം. അതെന്ന് വെച്ചാൽ 6:30 ബാച്ചില് ഭയങ്കര കുറവാ സ്ട്രെങ്ത് വന്നിരുന്നതേ. അപ്പൊ അതുകൊണ്ട് അവരെല്ലാവരും വിളിച്ചു നോക്കിയതാണ് എന്താ കാര്യം എന്നറിയാനായിട്ട്. അതെ അതെ അതെ. അപ്പൊ അതുകൊണ്ട് അപ്പം അറിയാം, നമ്മൾ രാവിലെ ക്ലാസ്സിൽ വരുന്നവർ അറ്റൻഡൻസ് നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്ന് 8ാമത്തെ അധ്യായത്തിൽ, നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ എന്താ കണ്ടത്? അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തെല്ലാം, കുറെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലേ? ബ്രഹ്മം എന്താണ്, അതിഭൂതം എന്താണ്, അതിദൈവം എന്താണ്, അതിയജ്ഞ എന്താണ്, അതിയജ്ഞൻ ആരാണ് അല്ലെ, എങ്ങനെയാണ് കുടികൊള്ളുന്നത്, അങ്ങനെ കുറെ ചോദ്യങ്ങൾ അർജുനൻ ചോദിച്ചു. ഭഗവാൻ അതിന് കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ഉത്തരം കൊടുത്തു. കുറച്ചിങ്ങനെ വരും ഉത്തരങ്ങൾ അല്ലെ, എല്ലാത്തിനും കൊടുത്തിട്ടില്ല. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു ഭഗവാൻ ഇന്നലെ അർജുനൻ. പിന്നെ നമ്മൾ ഇന്നലെ ആത്മാവിനെ വേറൊരു പേരും കൂടി പറഞ്ഞു. എന്താ പറഞ്ഞത്? ബ്രഹ്മം അല്ലെ? ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനു മുന്നേ ബ്രഹ്മം എന്ന് വേറെ രീതിയിൽ പഠിച്ചിട്ടുണ്ട്. എന്താ പഠിച്ചത്? പരമസത്യത്തിന്റെ 3 ഭാവങ്ങൾ ഏതൊക്കെയാ? പരമസത്യത്തിന്റെ 3 ഭാവങ്ങള് ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ അല്ലെ? നമ്മൾ പറഞ്ഞിട്ടുണ്ട് ബ്രഹ്മം. ഇപ്പൊ നമ്മളോട് പറഞ്ഞു ആത്മാവിനെ എന്ന് പറയും, ബ്രഹ്മം എന്ന് പറയും. പിന്നെ അപ്പൊ വേറെ നമുക്കറിയാം പരമസത്യത്തിന്റെ 3 ഭാവത്തിൽ ആദ്യത്തെ ഭാവം ബ്രഹ്മത്തിൽ, അതായത് ഭഗവാനെ ഒരു വ്യക്തിയല്ലാത്ത വ്യക്തിശൂന്യ ഭാവത്തിൽ ആരാധിക്കുക. അതായത് പ്രകാശമായിട്ട് ഭഗവാനെ കാണുന്ന നമ്മൾ എന്താ പറയാ, ബ്രഹ്മമാണെന്നും കണ്ടു അല്ലെ? അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ വേറെ എന്താ നമ്മൾ ഇന്നലെ കണ്ടത്? മരണസമയത്ത് ഭഗവാനെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യം നമ്മൾ കണ്ടു അല്ലെ? ഇന്നലെ നമ്മൾ എന്താണോ ചിന്തിച്ചിരിക്കുന്നത് നമ്മൾ അതായിട്ട് മാറുന്ന പറയുന്നത്. നമ്മൾ എന്തിനെ കുറിച്ച് ആലോചിക്കുന്നോ, നമ്മൾ എപ്പോഴും നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ തന്നെ ആലോചിച്ചുകൊണ്ടാണ് നമ്മൾ മരിക്കുന്ന വെച്ചാൽ നമ്മൾ ആരായിട്ട് മാറും? ആ വീട്ടിൽ തന്നെ നമ്മൾ കുട്ടികളായിട്ട് ജനിക്കുന്ന പറയാം. നമ്മളെപ്പോഴും നമ്മളെ ആ സമയം നമ്മൾ അങ്ങനെ ചിന്തിച്ചാണ്, അയ്യോ എന്റെ വീട്ടിൽ ഇനി എന്താവുമോ എന്നൊക്കെ ചിന്തിച്ചാണെങ്കിൽ ആ വീട്ടിൽ തന്നെ നമ്മൾ വീണ്ടും ജനിക്കും. അങ്ങനെ പറയാം. കുറെ ഭക്ഷണമൊക്കെ ആലോചിച്ചാണ് നമ്മൾ മരിക്കുന്ന വെച്ചാൽ നമ്മൾ ഉറുമ്പായിട്ട് ജനിക്കുന്ന പറയാ. ഓരോന്ന് പറയുന്നുണ്ട്. നമ്മൾ ഭക്ഷണത്തെ കുറിച്ച് ആലോചിച്ച് നമ്മൾ ഉറുമ്പായിട്ട് ജനിക്കും. അങ്ങനെ. പിന്നെ വേറെ എന്താണ്? കോക്രോച്ച് ആയിട്ട് ജനിക്കുന്നതിന് പറയുന്നുണ്ട്. ഇങ്ങനെ ഓരോന്ന് അങ്ങനെ എല്ലാത്തിനും പറയുന്നുണ്ട്. ഇന്ന കാരണം കൊണ്ട് ഇന്നാണ് ഇങ്ങനെ ജനിക്കും എന്നുള്ളത്. അപ്പൊ നമ്മള് ഭഗവാനെ കുറിച്ച് ഹരേ കൃഷ്ണ മാതാജി, കാശിനെ കുറിച്ച് ആലോചിക്കുന്നവരാ അതേ വീട്ടില് അലമരയിൽ പാറ്റയായിട്ട് ജയിക്കുമെന്ന് പറയുന്നത്. കോക്രോച്ച് ആയിട്ട്. അതെ തന്നെ കറക്റ്റാ. അപ്പൊ ഞാനിവിടെ കുറെ പൈസയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ ഭഗവാൻ, ഇനിയിപ്പൊ ഞാൻ പോകാണല്ലോ എന്ന് വിചാരിച്ച അടുത്ത ജന്മത്തിൽ നമ്മൾ അവിടെ തന്നെ വരും. അവിടെ കോക്രോച്ച് ആയിട്ട് ഇരിക്കും അലമാരില്. അങ്ങനെ
അങ്ങനെ ഓരോന്നിനും പറയുന്നുണ്ട് ഇന്നതാണ് ഇന്നതാണെന്ന്. അപ്പൊ നമ്മൾ എന്ത് മാത്രം ചെയ്യാ? ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക. അതാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ ലോകത്തേക്ക് പോകാൻ പറ്റും. പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു ജന്മത്തിന്റെ ആവശ്യം വരില്ല. ഓരോന്നിനും ഓരോ കാരണങ്ങളുണ്ട്. ഓരോന്നായിട്ട് വരുന്നതിന് ഓരോ കാരണങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമ്മള് അപ്പൊ മരണസമയത്ത് ഭഗവാനെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ വേറെന്താ നമ്മൾ കണ്ടത്? പിന്നെ അധ്യായത്തില് 8ാമത്തെ അധ്യായത്തില് വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടായിരിക്കണം. സഹനശക്തി ഉണ്ടാവണം അല്ലെ? വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ട്. നാമം ജപിക്കുമ്പോൾ നമുക്ക് കുറെ തടസ്സങ്ങൾ വരും. പക്ഷെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? അതിനെ വിഘ്നങ്ങളെ മാറ്റി നമ്മൾ ജപിക്കുക. എന്നിട്ട് നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അല്ലെ? പിന്നെ ഭഗവാന്റെ ധാമത്തെ കുറിച്ചും ഭൗതിക ലോകത്തെയും കുറിച്ചും പറഞ്ഞു നമുക്ക് ഇന്നലെ അല്ലെ? ഇന്നലെ 8ാമത്തിലല്ലേ പറഞ്ഞത്? ഭഗവാന്റെ ധാമം എങ്ങനെയാണ്? ചിന്താമണി ധാമം ആണെന്ന് പറഞ്ഞു അല്ലെ? ഭഗവാന്റെ ധാമം അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരേണ്ടതില്ലാത്ത സ്ഥലമാണ് ഇവിടെ ഭഗവാന്റെ ധാമം എന്ന് പറഞ്ഞു. പക്ഷെ ഭൗതിക ലോകത്ത് എങ്ങനെയാണ്? അങ്ങനെയൊന്നല്ല. ഭൗതിക ലോകത്തിലാണെങ്കിൽ നമുക്ക് ഭൗതിക ശരീരമാണ് ലഭിക്കുക. പക്ഷെ ആത്മീയ ലോകത്തിൽ പോകുകയാണെങ്കിൽ ആത്മീയ ശരീരം ലഭിക്കും എന്ന് പറഞ്ഞു. ഈ രണ്ട് ശരീരം തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭൗതികവും ആത്മീയ ശരീരം എന്താ വ്യത്യാസം? ഭൗതിക ശരീരവും ആത്മീയ ശരീരവും തമ്മിലുള്ള വ്യത്യാസം ആലോചിച്ച്. ഭൗതിക ശരീരം നശിക്കുന്നതാണ്, മറ്റേത് നശിക്കാത്തതാണ്. നശിക്കാത്തതാണ്. അതെ, ഒരു പോയിന്റ്. പിന്നെ അടുത്ത പോയിന്റ്, വീണ്ടും ജന്മം എടുക്കും. ആത്മീയ ശരീരത്തില് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തുന്നു. ഭൗതിക ശരീരത്തില് വീണ്ടും ജന്മം എടുക്കുന്നു. ഓക്കെ. പിന്നെ അടുത്ത പോയിന്റ് പറഞ്ഞോ. നമ്മൾ ഇതേപോലെയാണോ ജനിക്കുമ്പിരിക്കുന്നത്? അല്ല. അപ്പൊ ഭൗതിക ശരീരത്തിന് എന്ത് സംഭവിക്കുന്നുണ്ട്? മാറ്റം. ജരാനരകൾ ബാധിക്കുന്നുണ്ട്. ശരീരത്തിന്, ഭൗതിക ശരീരത്തിന് ജരാനരകൾ ബാധിക്കും. ആത്മീയ ശരീരത്തിന് എന്തില്ല? ജരാനരകളൊന്നും ബാധിക്കുന്നില്ല. അതെപ്പോഴും ഒരേപോലെ തന്നെ ഇരിക്കും. രൂപം എങ്ങനെയായിരിക്കും എന്നറിയോ? ഭൗതിക ശരീരത്തിൽ നമ്മൾ ഭൗതിക ലോകത്തിൽ ജീവിക്കേണ്ട രൂപം ഇത്. ആത്മീയ ലോകത്തിലോ ഭഗവാന്റെ രൂപത്തിലായിരിക്കും നമ്മൾ. സുഖല്ലേ? നല്ലതല്ലേ? ഭഗവാന്റെ ലോകത്ത് പോയ ഭഗവാന്റെ രൂപത്തിലായിരിക്കും നമ്മൾ ഇരിക്കുന്നുണ്ടാവുക. ഭൗതിക ലോകത്തിലാണ് നമ്മള് ഇങ്ങനെ ഈ ഒരു ശരീരത്തിൽ ഇരിക്കുന്നത്. ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവാനല്ല, നമ്മളൊരു പുസ്തകം പഠിക്കാനുള്ളതാണ് ഭക്തിരസാമൃതം. അതിൽ പറയുന്നുണ്ട്, ദേവലോകത്തുള്ളവര് ഈ ജഗന്നാഥപുരി ക്ഷേത്രത്തെ കുറിച്ച് നമ്മൾ ഭാഗവതത്തിൽ വായിച്ചത് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ അല്ലെ? ആ ജഗന്നാഥ ക്ഷേത്രത്തിൽ, അതായത് പുരിയിലുള്ളവരെ ദേവലോകത്ത് നിന്ന് നോക്കുമ്പോ അവിടെയുള്ളവരെ അവർക്ക് കാണാൻ സാധിക്കുന്നത് ചതുർഭുജ രൂപത്തിലാണ്. അതായത് നാരായണ രൂപത്തിലാണ് ഈ പുരിയിൽ ജന്മം എടുത്തവരെ ദേവന്മാർക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അത്രയും നല്ല, എന്താ പറയാ, ആത്മീയ ലോകം പോലത്തെ ഒരു സ്ഥലമാണ് ജഗന്നാഥ് പുരി എന്ന് പറയാ. അപ്പൊ പുരിയിലുള്ളവരെ ദേവന്മാർക്ക് അവിടെ നിന്ന് അവര് നോക്കുമ്പോ കാണുന്നത് ഇവിടെ എല്ലാവരും ചതുർഭുജ രൂപത്തിലായിട്ടാണ് കാണാൻ സാധിക്കുന്നതെന്ന് പറയാം. പഠിക്കുന്നതാണ് 3ാമത്തെ ലെവലിലെ പുസ്തകത്തിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ് അതൊക്കെ. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ക്ഷേത്രമാണത്. കലിയുഗത്തിലും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ആ സ്ഥലവും അത്രയും പ്രധാനപ്പെട്ട ഒരു സ്ഥലം. ചൈതന്യ മഹാപ്രഭുവിന്റെ അവസാന സമയത്ത് ജഗന്നാഥന്റെ വിഗ്രഹത്തിലേക്ക് ലയിച്ചു ചേർന്നു എന്നാ പറയണത്. പോയിട്ട് ചേർന്നില്ല, അങ്ങനെയാ പറയുന്നത് നമ്മള് കേൾക്കുന്നത്. അപ്പൊ അത്രയും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമ്മള് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ എങ്ങനെയാണെങ്കിലും നമ്മൾ ഭഗവാന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ഏത് രൂപത്തിലായിരിക്കും? ഭഗവാന്റെ രൂപമായിരിക്കും കിട്ടുന്നത്. പിന്നെ വേറെ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാന്റെ നാമത്തിന്റെ പ്രത്യേകതകൾ. ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മില് യാതൊരു വ്യത്യാസവും ഇല്ല അല്ലെ? പിന്നെ വേറെ നമ്മൾ എന്ത് പറഞ്ഞു? ഗോപിചന്ദനത്തിനെ കുറിച്ച് പറഞ്ഞത് തന്നെയല്ലേ? ഗോപിചന്ദനത്തിന്റെ പ്രത്യേകതകൾ നമ്മൾ കണ്ടു അല്ലെ? ഗോപിചന്ദനം ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ നമ്മൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു അല്ലെ ഇന്നലെ? ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ നമ്മൾ ഇന്നലെ 8ാമത്തെ അധ്യായം കഴിഞ്ഞു. ഇന്ന് 9ാമത്തെ അധ്യായം രാജവിദ്യ രാജഗുഹ്യയോഗം.
അത് പറയുമ്പോ തന്നെ ആ അധ്യായത്തിന് ഒരു പവർ ഉണ്ടല്ല, പേരിന് തന്നെ ഒരു പവർ ഉള്ള ഒരു അധ്യായമാണ്. രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന് പറയുമ്പോൾ അത് 9ാമത്തെ അധ്യായം സെന്ററിൽ വരുന്ന അധ്യായമാണ്. അല്ല, സാൻഡ്വിച്ച് പോലെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും നല്ല അധ്യായമാണ് എന്ത് ഈ അധ്യായം, രാജവിദ്യ രാജഗുഹ്യ യോഗം. ഭഗവാൻ അതില് ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നത്. രാജവിദ്യ എന്ന് വെച്ചാൽ വിദ്യകളുടെ രാജാവാണ്. രാജവിദ്യ വിദ്യകളുടെ രാജാവും, രാജഗുഹ്യം രഹസ്യങ്ങളില് ഏറ്റവും രഹസ്യങ്ങളിലും ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യമാണ് ഇന്നത്തെ അധ്യായത്തില് പറയുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. രാജവിദ്യ രാജഗുഹ്യ യോഗം, ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ്, അതാണ് 9ാമത്തെ അധ്യായം, രാജവിദ്യ രാജഗുഹ്യ യോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. 1ാമത്തെ ശ്ലോകത്തിൽ കൊടുത്തിട്ടില്ല, വായിക്കാം. ശ്രീ ഭഗവാനുവാച ഇദം തൂതേ ഗുഹ്യതമം പ്രവീക്ഷ്യാമ്യാനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത്. ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകും നീ. അപ്പൊ ഇവിടെ അർജുനനോട് പറയാണ്, ഇപ്പൊ 8 അധ്യായങ്ങൾ കഴിഞ്ഞില്ലേ, ഭഗവാൻ ഓരോ കാര്യങ്ങൾ ഓരോന്നോരോന്ന് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക അർജുനനോട് പറഞ്ഞു. പക്ഷേ നീ ഇത്രയും കാര്യങ്ങൾ ഞാൻ നിന്നോട് പറഞ്ഞു തന്നിട്ട് നിനക്ക് ഒരിക്കലും എന്ത് വന്നിട്ടില്ല, എന്നോട് അസൂയ വന്നിട്ടില്ല. അതുകൊണ്ട് നിനക്ക് രഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഞാൻ ഗ്രഹിപ്പിക്കാമെന്നാണ് പറഞ്ഞത്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഈ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും. ഭഗവാനെ കുറിച്ച് അറിയും തോറും അർജുനന് ഭഗവാനോടുള്ള ഭക്തി വർദ്ധിച്ചു വരുന്നു എന്നല്ലാതെ ഭഗവാനോട് ഒരിക്കലും അസൂയ ആർക്ക് തോന്നുന്നില്ല, അർജുനന് തോന്നുന്നില്ല. ഇത് മനസ്സിലാക്കാൻ ആർക്ക്, ഭഗവാന് സാധിക്കും. പരമാത്മാവായിട്ട് ഭഗവാൻ ഉള്ളതല്ല അർജുനന്റെ ഉള്ളിലും. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുനനോട് പറയണം, അതുകൊണ്ട് ഞാൻ നിനക്ക് ഇനി എന്ത് പറഞ്ഞു തരാം, നിന്നെ വിജ്ഞാനവും ജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിച്ചു തരാം. ഇപ്പൊ അത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. രാജവിദ്യ രാജഗുഹ്യം പവിത്രാമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്, രഹസ്യവും ഏറ്റവും പവിത്രവുമായതാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. ഇവിടെ പറഞ്ഞതാണ് ഈ ജ്ഞാനം രാജവിദ്യയാണ്. ഈ ജ്ഞാനം എന്ന് പറയുന്നത്, ഇപ്പൊ പറയാൻ പോകുന്ന ഈ ജ്ഞാനം വിദ്യകളുടെ രാജാവാണ്. രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായതും ഏറ്റവും പവിത്രമായിട്ടുള്ള കാര്യമാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. പിന്നെ അതെന്താണ്, നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതാണത്. നമുക്ക് നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നതാണത്. അതുകൊണ്ട് തന്നെ ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ധർമ്മത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് ഇതാണ്. അത് ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ ഏറ്റവും സന്തോഷത്തോടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണത്. അപ്പൊ പ്രത്യക്ഷാവഗമം ധർമ്മം എന്ന് പറയുന്നത്, പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും, അതിന്റെ ഫലം മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നത്. പ്രത്യക്ഷാവഗമം ധർമ്മം, പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് അതിന്റെ ഗുണം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്തിനെ കുറിച്ച് ഇവിടെ പറയുന്നത്, ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാൻ പറയുന്നത് ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് പറയുന്നത്. ഇനി അടുത്തത് പറയുന്നത്, അടുത്ത കൂടി പറഞ്ഞാൽ മനസ്സിലാവും. അശ്രദ്ധാന പുരുഷ ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യമാം നിവർത്തന്തേ മൃത്യു സംസാര വർദ്മിനി. ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. അപ്പൊ എന്തിനെ കുറിച്ച് ഇവിടെ പറയുന്നത്, ഭഗവാൻ ഈ ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. ഇവിടെ ഭഗവാൻ പറയുന്നത് ഈ നമ്മൾ പറഞ്ഞില്ല ധർമ്മത്തിന്റെ വഴിയാണെന്ന് പറഞ്ഞു. അപ്പൊ അത് പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ പറയുന്നത് മുഴുവൻ എന്തിനെ കുറിച്ചാണ്, ഇവിടെ നമ്മുടെ ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ഈ ഭൗതിക ലോകത്തിലെ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് അവര് വീണ്ടും എത്തുന്നു എന്നാണ് പറയുന്നത് ഭഗവാൻ.
അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്നത്, ഭഗവാൻ ഈ അവ്യക്തമായ രൂപത്തിൽ ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കില്ല. അവ്യക്തമായ രൂപത്തിൽ എന്ന് വെച്ചാൽ ഭഗവാന് രൂപമില്ല എന്നല്ല പറയുന്നത്, നമുക്ക് കാണാൻ സാധിക്കാത്തത് കൊണ്ട് എന്താണ് അങ്ങനെ പറയുന്നത്? അവ്യക്തമായ രൂപത്തിൽ ഈ പ്രപഞ്ചം മുഴുവനും ഞാൻ വ്യാപിച്ചു നിൽക്കാണ്. എല്ലാം എന്താണ്? എന്നിലാണ്, പക്ഷെ ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. നമ്മള് ഒരു ശ്ലോകം പറഞ്ഞിരുന്നു അല്ലെ? ഏതാണ്? അഥ ശ്രീകൃഷ്ണ നാമാധി ന ഭാവേദ്രാഹ്യം ഇന്ദ്രിയഹി, പിന്നെ സേവോന്മുഖി ജിഹ്വാത സ്വയമേവ സുരത്യത. അതായത് നമ്മുടെ കണ്ണുകൾക്ക് നമുക്ക് എന്ത് സാധിക്കില്ല? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. എന്തുകൊണ്ടാണ്? നമ്മളെ ഇന്ദ്രിയങ്ങള് അപൂർണമായിട്ടുള്ളതാണ്, പവിത്രത ഇല്ലാത്തതാണ്. പക്ഷെ സേവനം ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് സേവോന്മുഖി ജിഹ്വാദം എന്ന് പറഞ്ഞ നമ്മൾ സേവനം ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങള് പരിശുദ്ധമാകുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനും കാണാനും സാധിക്കും, മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കും. അപ്പൊ നമുക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളൂ, പക്ഷെ ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാൻ വ്യാപിച്ചു നിൽക്കാൻ നമ്മൾ മുന്നേ പഠിച്ചു. അതിനൊരു ഭഗവാൻ ഉപമ പറഞ്ഞു, മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ എല്ലാം ഭഗവാനുമായിട്ട് ഇണക്കി പ്പെട്ടിരിക്കുന്നത്. പക്ഷെ എല്ലാതും ഭഗവാനിലാണ് നിലനിൽക്കുന്നത്, ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത് അർജുനനോട്. പിന്നെ അടുത്തതിൽ പറയുന്നത്, സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല, എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. സൃഷ്ടിജാലങ്ങളൊന്നും ആരിൽ സ്ഥിതി ചെയ്യുന്നില്ല? ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നില്ല. സൃഷ്ടിജാലങ്ങളൊന്നും ഭഗവാന്റെ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗാപ്രഭാവം നോക്കൂ. ഭഗവാന്റെ യോഗാപ്രഭാവം നോക്കാനാ പറഞ്ഞ. എല്ലാ ഭൂതങ്ങളുടെയും സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണ് ഭഗവാൻ. പക്ഷെ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല ഭഗവാൻ, മറിച്ച് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ അംശമല്ല, ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം എന്ന് ഭഗവാൻ പറയുന്നു. ഈ 6ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി എങ്ങനെ പറയണമെന്ന് നോക്കിയേ. ആകാശത്തില് സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ആകാശത്തില് കാറ്റ് എപ്പോഴും എവിടെയാണ് ഉള്ളത്? ആകാശത്തിലാണ് കാറ്റ് നിലനിൽക്കുന്നത്. കാറ്റ് ആകാശത്തിലാണ് ഉള്ളത്. പക്ഷെ നമുക്ക് അതിന്റെ സ്വാധീനം എങ്ങനെ മനസ്സിലാക്കാൻ? കാറ്റ് ഉണ്ടെന്നുള്ളത് നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? ചലനം, അതിന്റെ പദാർത്ഥങ്ങളുടെ ചലനത്തിലൂടെയാണ് നമുക്ക് എന്ത് മനസ്സിലാക്കുക? ആ കാറ്റിന്റെ സ്ഥിതി, കാറ്റ് അവിടെ ഉണ്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതിനപ്പുറം, അത് ആകാശത്തിന്റെ അപ്പുറത്തേക്ക് അത് കടക്കുന്നില്ല, അത് ആകാശത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു, അതിനപ്പുറത്തേക്ക് കടക്കുന്നില്ല. അതേപോലെ തന്നെ ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നത് പോലെ എല്ലാ സൃഷ്ടികളും എപ്പോഴും ആരിലാണ് വിശ്രമിക്കുന്നത്? ഭഗവാനിൽ തന്നെയാണ് എല്ലാ സൃഷ്ടികളും എല്ലാ കാലത്തും നിലനിൽക്കുന്നത്. അപ്പൊ അത് പറഞ്ഞിരിക്കുന്നത് ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നത് പോലെ എന്നാണ് ഇവിടെ പറഞ്ഞ. ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് കാറ്റ് സഞ്ചരിക്കുന്നത് പോലെയാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്, എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം ആരുടെ അധീനതയിലാണ്? ഭഗവാന്റെ തന്നെ അധീനതയിലാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഇത് വരുന്നതും പോകുന്നതും. ഈ പ്രപഞ്ചം വരുന്നതും പോകുന്നതും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ്. അതായത് ഭഗവാൻ ഒരു ശ്വാസം എടുക്കുമ്പോ ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോകും. തിരിച്ച് ഭഗവാൻ ശ്വാസം വിടുമ്പോ ഈ പ്രപഞ്ചം വീണ്ടും ഉണ്ടാകും. അതാണ് സംഭവിക്കുന്നത്. പ്രപഞ്ചം, ഭഗവാൻ ഒരു ശ്വാസം എടുക്കുന്ന സമയത്ത് ഈ പ്രപഞ്ചം മുഴുവൻ ഇല്ലാണ്ടാകും, ഒന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ആ ശ്വാസം വിടുമ്പോഴോ വീണ്ടും ഈ പ്രപഞ്ചം വരികയും ചെയ്യും. അങ്ങനെയാണ് നടക്കുന്നത്. അപ്പൊ എല്ലാതും ആരുടെ ഇച്ഛയ്ക്കനുസരിച്ച് നടക്കുന്നത്? ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, ഭഗവാന്റെ അധീനതയിലാണ്. ഇത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യും. അപ്പൊ ഇത് വരികയും ചെയ്യും, പോവുകയും ചെയ്യും. ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും എന്നും. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, ധനഞ്ജയ ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഈ ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെയാണ് ഞാൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഭഗവാന് ഇതൊക്കെ ചെയ്യണ്ടെങ്കിലും, ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ മുന്നത്തെ ശ്ലോകത്തില്,
പ്രപഞ്ചത്തിന്റെ അധീനതയിലാണ്. ഈ പ്രപഞ്ച പ്രവർത്തനം ഭഗവാന്റെ അധീനതയിലാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഇത് ആവിർഭവിക്കുന്നു, തിരോഭവിക്കുന്നു. പക്ഷെ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾക്കൊന്നും തന്നെ ആരെ ബന്ധിക്കാൻ സാധിക്കില്ല? ഭഗവാനെ ബന്ധിക്കാനായിട്ട് കഴിയില്ല. കാരണം ഈ ഭൗതിക പ്രവർത്തനങ്ങളോടൊന്നും ബന്ധപ്പെടാതെ ഭഗവാൻ ഉദാസീനനെ പോലെയാണ്. ഭഗവാൻ എല്ലാത്തിനായിട്ട് എങ്ങനെയാണ്? വിരക്തനാണ് ഭഗവാൻ. ഒന്നുമായിട്ട് ഭഗവാൻ എന്തില്ല? ബന്ധമില്ല. അതായത് ഭഗവാൻ ഒന്നിനെയും അറ്റാച്ച്മെന്റ് ഇല്ല, ഒന്നിനോടും അടുപ്പില്ല. ഭഗവാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? ഉദാസീനനെ പോലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു കർമ്മം ഭഗവാനെ ബാധിക്കുന്നില്ല, ബന്ധിക്കുന്നില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെയാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ ഒന്നിനായിട്ടും ബന്ധമില്ല. കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഭൗതിക പ്രവർത്തനങ്ങളോടൊന്നും ബന്ധമില്ലാതെ ഉദാസീനനെ പോലെയാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. മയധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ ശക്തികൾ നമ്മൾ പറഞ്ഞു അല്ലെ, ഭഗവാന്റെ ശക്തികളിൽ ഒരു ശക്തി ഭൗതിക പ്രകൃതി ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് എന്ത് ചെയ്യാണ്? ഭൗതിക പ്രകൃതി ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച്, ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് എല്ലാ ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഈ ഭൗതിക പ്രകൃതി എന്ത് ചെയ്യുന്നത്? ഈ ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നത്. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഈ ഭൗതിക പ്രകൃതി എന്ത് ചെയ്യുന്നത്? ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ഒക്കെ ചെയ്യാനായിട്ട് ചെയ്യുന്നത് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച്. അപ്പൊ എല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് നടക്കുന്നത്. ഭഗവാൻ ഇത് നടത്തുന്നത് ആരിലൂടെയാണ്? ഭൗതിക പ്രകൃതിയിലൂടെ നടത്തുന്നു. അത് പ്രവർത്തിക്കുന്നത് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ചെയ്യുന്നതെന്ന് മാത്രം. ഭഗവാന്റെ ഏത് ശക്തിയാണ് ഭൗതിക പ്രകൃതി? ഇന്നലെ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ അധമ ശക്തിയാണ് ഭൗതിക പ്രകൃതി എന്ന്. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തിനെ നിയന്ത്രിക്കുന്നത് ആരെയാണ്? ഭൗതിക പ്രകൃതിയുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ തന്നെ അധീനതയിലാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഭൗതിക പ്രകൃതിയും പ്രവർത്തിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാം. അടുത്തതിൽ പറഞ്ഞത് എന്താണ്? അവജാനന്തി മാ മൂഢ മാനുഷീം തനും ആശ്രിതം പരം ഭാവമജാനന്തോ മമാഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ ഭഗവാനെ മൂഢന്മാർ നിന്ദിക്കും. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിയാത്തത് കൊണ്ട്. അപ്പൊ മനുഷ്യരൂപത്തിൽ ഭഗവാൻ അവതരിക്കുമ്പോൾ ഭഗവാനെ മൂഢന്മാർ നിന്ദിക്കും. കാരണം എല്ലാറ്റിന്റെയും ഈശ്വരനായിട്ടുള്ള എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിയാത്തത് കൊണ്ട് അവര് ഭഗവാനെ നിന്ദിക്കുന്നു. മൂഢന്മാര് ഭഗവാനെ, കാരണം മൂഢന്മാർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ട്, ഭഗവാന്റെ അതീന്ദ്രിയമായ സ്വഭാവം അവർക്ക് അറിയാത്തത് കൊണ്ട് അവര് ഭഗവാനെ നിന്ദിക്കുന്നു. മോഹാശമോഘ കർമാണോ മോഹജ്ഞാന വിചേതസഃ രാക്ഷസീം ആസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രിതഃ. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ആ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോ, ഭഗവാൻ ഇപ്പൊ ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചു, ശ്രീരാമനായിട്ട് അവതരിച്ചു. ഇങ്ങനെയൊക്കെ അവതരിക്കുന്ന സമയത്ത് മൂഢന്മാരെന്താ ചിന്തിക്കുന്നത്? സാധാരണ ഒരു മനുഷ്യനായിട്ടാണ് ഭഗവാനെ കാണുന്നത്. അപ്പൊ അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാത്തത് കൊണ്ട്, ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം അറിയാത്തത് കൊണ്ടാണ് അവരെന്ത് ചിന്തിക്കുന്നത്? ഭഗവാനെ ഇങ്ങനെ മനുഷ്യരൂപത്തില് കാണുമ്പോൾ നിന്ദിക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുന്നവരുടെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ നിന്ദിക്കുന്നവര് ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായിട്ടുള്ള ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. അങ്ങനെ നിന്ദിക്കുന്നവരെങ്ങനെയാണ്? ആസുര സ്വഭാവത്തിലുള്ളവര്, മോഹിതരായവര് നിരീശ്വരവാദപരങ്ങളായിട്ടുള്ള ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. വ്യാമോഹാവസ്ഥയിൽ മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. അപ്പൊ അവരെങ്ങനെയാണ്? നിരീശ്വരവാദപരമായിട്ടുള്ള ആശയങ്ങളിൽ ആകൃഷ്ടരാകും. അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് എന്താണ്? മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകള്, ഫലോദിഷ്ട കർമ്മങ്ങള്, അവര് നേടിയ ജ്ഞാനം, അതൊക്കെ അവർക്ക് എന്താണ്? ഒക്കെ അവർക്ക് പാഴായി പോകുന്നു.
മഹാത്മനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതഃ ഭജന്ത്യാനന്യ മനസ്സോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. കൊടുത്ത ഭഗവാൻ പറയണത് വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ. ഇപ്പൊ നേരത്തെ പറഞ്ഞ നമ്മൾ ആരെ കുറിച്ചാണ്? വ്യാമോഹം ബാധിച്ചവരെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. 12ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് മോഹിതരായവരെ, വ്യാമോഹിതരായവരെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അവര് നിരീശ്വരവാദികളായിട്ടുള്ള ആസുരപരമായിട്ടുള്ള ആശയങ്ങളിൽ ആകൃഷ്ടരാകും. അപ്പൊ അവര് ചെയ്തിരിക്കുന്ന അവരുടെ വ്യാമോഹാവസ്ഥയിൽ അവര് മുക്തിക്ക് വേണ്ടിയിട്ടുള്ള പ്രതീക്ഷകളും അവരുടെ ഫലോദിഷ്ട കർമ്മങ്ങളെല്ലാം അവരുടെ പാഴായി പോകുന്നു എന്ന് പറഞ്ഞു. അത് ഇനി വ്യാമോഹം ബാധിക്കാത്തവരെ കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പൊ നമ്മൾ പറഞ്ഞത് വ്യാമോഹം ബാധിച്ചവരെ കുറിച്ചാണ് 12ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. ഇനി പറയുന്നത് വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മകള്. ഇതൊന്നും ബാധിക്കാത്ത വിശിഷ്ടാത്മകളെ ആരാണ് സുരക്ഷിതരായിരിക്കുന്നത്? ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ് അവർ. അപ്പൊ ഇതിന് 2 തരത്തില് നമ്മൾ പറഞ്ഞു. ഒന്നാമത്തില് ഭഗവാന്റെ ഭൗതിക പ്രകൃതി, ഭഗവാന്റെ ഒരു പ്രകൃതിയെ കുറിച്ച് പറഞ്ഞു. ഇവിടെ പറയണത് ദൈവിക പ്രകൃതിയാണ് പറയണത്. ഭഗവാൻ വ്യാമോഹം ബാധിക്കാത്തവരെ ആരാണ് സംരക്ഷിക്കുന്നത്? ദൈവിക പ്രകൃതിയാണ് സംരക്ഷിക്കുന്നത്. അതായത് നമ്മള് ബന്ധനത്തിനാവാത്തവരെ, അതായത് മുക്താത്മാക്കളെ, അവരെ ഭൗതിക ആത്മീയത്തിലേക്ക് കടന്നവരെ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഭക്തന്മാരെ, അല്ലെങ്കിൽ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരെ, അങ്ങനെ ശുദ്ധ ഭക്തന്മാരായവര്, അതായത് ഭൗതികത്തിൽ നിന്ന് മാറിയവരാണ് അവര്, ഭൗതികമായിട്ടുള്ള ബന്ധനത്തിൽ നിന്ന് മോചിതരായിട്ടുള്ളവര്. അങ്ങനെയുള്ളവരെ ആരാണ് സംരക്ഷിക്കുന്നത്? ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ് അവർ. അപ്പൊ ഭഗവാന്റെ 2 ശക്തികളാണ് ഭഗവാന്റെ പറയുന്ന 2 ശക്തികള്. ഒന്ന് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി, ഒന്ന് അധമ ശക്തി എന്ന് പറയാം നമുക്ക്. ഭഗവാന്റെ ദൈവിക പ്രകൃതിയും പിന്നെ ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോൾ നമുക്ക് ആരെ പറയാനായിട്ട് സാധിക്കും? നമ്മളെ യോഗമായ പിന്നെ ആരാണ്? മറന്നല്ലോ പെട്ടെന്ന്. മഹാമായ. താങ്ക് യു മാതാജി. മഹാമായയും പിന്നെ യോഗമായ. മഹാമായ എന്ന് പറയുന്നത് നമ്മുടെ ദുർഗാദേവിയാണ്. ആര് പറയണത്? മഹാമായ എന്ന് പറയുന്നത് ദുർഗാദേവിയാണ്. യോഗമായ എന്ന് പറയുന്നത് ഭഗവാന്റെ ആന്തരിക ശക്തിയായിട്ടുള്ള രാധാറാണിയാണ്. 2 തരം പറയുന്നത്. ഒന്ന് ഭൗതിക ലോകത്തിലുള്ളവരെയും ആത്മീയ ലോകത്തിലുള്ളവരെ സംരക്ഷിക്കുന്നതിനെ കുറിച്ച്. ആത്മീയ ലോകം എന്ന് വെച്ചാല് മുക്തി നേടിയ മുക്താത്മാക്കളെയും പിന്നെ ഈ ബന്ധനത്തിലിരിക്കുന്ന പെത്താത്മാക്കൾ. 2 പറയാം. നമ്മൾ പെത്താത്മാക്കളാണ്, മറ്റേത് മുക്താത്മാക്കൾ. നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ആരായിട്ട് മാറി? മുക്താത്മാക്കളായിട്ട് മാറി. അല്ലെങ്കിൽ നമ്മൾ ഈ ഭൗതിക ബന്ധനത്തിൽ ഇരിക്കുമ്പോൾ നമ്മൾ ആരാണ്? ബദ്ധാത്മാക്കളാണ്. നമ്മൾ ബന്ധനത്തിലാണ്, ബദ്ധാത്മാക്കളാണ്. അപ്പൊ ഈ ബദ്ധാത്മാക്കളെ സംരക്ഷിക്കുന്നത്, ഈ ഭൗതിക ലോകത്തിലുള്ളവരെ സംരക്ഷിക്കുന്നത് ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞ മായാലോകാണ്. ഈ മായാദേവിയാണ് ഇതിന്റെ ഈ മായാലോകത്തെ നിയന്ത്രിക്കുന്നത് മായാദേവിയാണ്. ദുർഗാദേവിയാണ് എന്തിനെ നിയന്ത്രിക്കുന്നത്? ഈ ഭൗതിക ലോകത്തെ നിയന്ത്രിക്കുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ളവരെ മുഴുവനും ആരുടെ സംരക്ഷണത്തിലാണ്? ഈ മായാദേവിയുടെ, ദുർഗാദേവിയുടെ സംരക്ഷണത്തിലാണ്. നേരെ മറിച്ച് ഈ ബദ്ധാത്മാക്കളാണ് അപ്പൊ എവിടെ ഉണ്ടാകുന്നത്? ഈ മായാലോകത്തിൽ ഉണ്ടാകുന്നത്. ഈ ബദ്ധാത്മാക്കളിൽ നിന്ന് മോചനം കിട്ടി നമ്മൾ മുക്താത്മാവാകുമ്പോ ബന്ധാത്മാക്കളോ? ബന്ധനത്തിൽ വരുന്നത് ബന്ധാത്മാക്കൾ എന്നല്ല പറയാ. അതായത് ദയയുടെ ദായും നായും കൂടി വരുന്നത് ബദ്ധാത്മാക്കൾ അല്ലെ. മറ്റേ ഭഗവാന്റെ ലോകത്തുള്ളത് മുക്താത്മാക്കള്. അതായത് നമ്മള് ഭൗതിക ലോകത്ത് നിന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മള് ബന്ധനം മാറി നമ്മുടെ അവിടെ. നമ്മള് മുക്താത്മാവായി, നമ്മള് മുക്തി നേടേണ്ട രീതിയില് മുക്താത്മാക്കളെ. അപ്പോ ഈ ബദ്ധാത്മാക്കളെ സംരക്ഷിക്കുന്നത് ആരാണ്? ദുർഗാദേവിയാണ്, മഹാമായയാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. ഇനി നമ്മള് ബദ്ധാത്മാക്കളായി മുക്താത്മാക്കളായി മാറുമ്പോ നമ്മള് ആരുടെ സംരക്ഷണത്തിലാകും? ദൈവിക
അതായത് രാധാറാണിയുടെ സംരക്ഷണത്തിലായിട്ട് മാറും. അപ്പൊ നമ്മളെ ഈ മായാലോകത്തിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? നമുക്ക് ഇത്തരത്തിലുള്ള എന്താ പറയാ ദുഃഖങ്ങളും വിഷമങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. പക്ഷെ നമ്മള് ഭൗതിക പ്രകൃതിയിൽ നിന്ന് മാറി ആത്മീയ പ്രകൃതിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തില്ല, നമുക്കിതൊന്നും ഇല്ല. അപ്പൊ ഇവിടെ പറയുന്നത് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കളെ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അവരെ സംരക്ഷിക്കുന്നത് ആരാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് അവരെ സംരക്ഷിക്കുന്നത്. സർവഭൂതങ്ങൾക്കും ആദി കാരണനും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം അവരെല്ലാവരും അപ്പൊ എന്താണ് നമ്മൾ ഈ പറഞ്ഞ മുക്താത്മാക്കൾ, അവർക്ക് എന്താണ് ഭഗവാനെ കുറിച്ച് ശരിയായ അർത്ഥത്തിൽ തത്വത്തിൽ മനസ്സിലാക്കിയവരായിരിക്കും ആര്? ഈ പറഞ്ഞ മുക്താത്മാക്കൾ. അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. ഭഗവാൻ സർവഭൂതങ്ങൾക്കും ആദി കാരണനാണ്, അവ്യയനാണ്, പരമപുരുഷനാണെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടേയിരിക്കും. ഭഗവാന്റെ മുക്താത്മാക്കളെ കുറിച്ചാ പറഞ്ഞത്. അതുകൊണ്ട് അവരെ സംരക്ഷിക്കുന്നത് ആരാണ്? രാധാറാണിയാണ്. ഭഗവാന്റെ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അല്ലാത്തവരാണ് ആര് സംരക്ഷിക്കുന്നത്? ഈ പറഞ്ഞ ഈ മായാലോകത്തിൽ ഉള്ളവരെയാണ്, ബദ്ധാത്മാക്കളെയാണ് ആര് സംരക്ഷിക്കുന്നത്? ഭഗവാന്റെ ബഹിരംഗ ശക്തിയായിട്ടുള്ള ദുർഗാദേവി സംരക്ഷിക്കുന്നത്. ബഹിരംഗ ശക്തിയായിട്ടുള്ള ദുർഗാദേവി സംരക്ഷിക്കുന്നത്, മഹാമായ സംരക്ഷിക്കുന്നത് എങ്ങനെയുള്ളവരെയാണ്? ബദ്ധാത്മാക്കളെയാണ് സംരക്ഷിക്കുക. അതായത് ഈ മായാലോകത്തിലുള്ളവരെ ബന്ധനത്തിൽ. അപ്പൊ നമുക്ക് വേണ്ട സൗകര്യങ്ങൾ, ഭൗതികമായ സുഖാനുഭവങ്ങളൊക്കെ തന്നുകൊണ്ടേയിരിക്കും. നമ്മളെന്തിന്? നമ്മൾ അപ്പുറത്തേക്ക് കടക്കാതിരിക്കാനായിട്ട് നമ്മളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ പിന്നെ എന്തിനെ കുറിച്ച് ചിന്തിക്കില്ല? നമ്മള് മുക്തിയെ കുറിച്ചില്ല, നമ്മൾ അതിന്റെ അപ്പുറത്തേക്ക് കടക്കാനായിട്ട് നമ്മൾ ചിന്തിക്കില്ല. അപ്പൊ ഈ മുക്താത്മാക്കൾ എങ്ങനെയാ ഭഗവാനെ ആരാധിക്കുന്നതെന്ന് പറയാണ് ഇവിടെ. എന്താണ് പറയണത് ഇവിടെ? സതതം കീർത്തയന്തോ മാം യദന്തശ്ചാദൃഢാവൃതഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. സതതം കീർത്തയന്തോ മാം എന്നാ പറഞ്ഞത്. ഇവിടെ എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പൊ ഈ നമ്മളിപ്പോ പറഞ്ഞില്ലേ, മഹാത്മാക്കള് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരായിട്ടുള്ള മഹാത്മാക്കൾ, അവര് എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചു കൊണ്ടിരിക്കും, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചു കൊണ്ടിരിക്കും, ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടെ ആരാധിക്കുന്നു. അപ്പൊ എന്തൊക്കെയാ അവർ ചെയ്യുന്നത്? എപ്പോഴും ഭഗവാനെ കീർത്തിക്കുന്നു, ഭഗവാന് വേണ്ടി എന്താ പറയാ ദൃഢനിശ്ചയത്തോടെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു, ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചു കൊണ്ടിരിക്കുന്നു, ഭഗവാന്റെ മുന്നില് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടും ഇവര് നിരന്തരം ഭക്തിയോടുകൂടി ഭഗവാൻ ആരാധിക്കുന്നു. ഇവിടെ പറയുന്നത് സതതം കീർത്തയന്തോ മാം യദന്തശ്ചാദൃഢാവൃതഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ എന്നാ പറയുന്നത്. അപ്പൊ എപ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിക്കുക, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിക്കുക, ഭഗവാന്റെ മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിക്കുക. അങ്ങനെയാണ് മഹാത്മാക്കൾ എന്ത് ചെയ്യുന്നത്? ഭഗവാനെ ആരാധിക്കുന്നത്. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രമോംകാരം ഋക്സാമയജുരേവച. ഈ ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും എല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ ലോകത്തിന്റെ അമ്മയും ഞാനാണ്, അച്ഛനും ഞാനാണ്, രക്ഷകനും ഞാനാണ്, പിതാമഹനും എല്ലാം ഞാൻ തന്നെയാണ്. അറിയേണ്ടതും എന്നെ കുറിച്ച്, പവിത്രമാകുന്നതും എന്നെ കുറിച്ചാണ്. പ്രണവവും ഋക്ക് സാമ യജുർ വേദങ്ങളെല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയുന്നത്. ലോകത്തിന്റെ അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും എല്ലാം ഞാൻ തന്നെയാണ്. അറിയേണ്ടതും എന്നെ കുറിച്ചാണ്, പവിത്രമാകുന്നത് ഞാനാണ്. പ്രണവം ഋക്ക് സാമ യജുർ വേദങ്ങള് എല്ലാം ആര് തന്നെയാണ്? എല്ലാം ഞാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയുന്നത്. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെയാണ്. അപ്പൊ എല്ലാത്തിന്റെ ലക്ഷ്യം ആരാണ്? ഭഗവാനാണ്. ഭരണകർത്താവ് ആരാണ്? ഭഗവാനാണ്. എല്ലാവരുടെയും പ്രഭു ആരാണ്? ഭഗവാൻ. എല്ലാറ്റിനും സാക്ഷി ആരാണ്? അതും ഭഗവാൻ തന്നെയാണ്. പിന്നെ
ആശ്രയവും എല്ലാവരുടെ വാസസ്ഥാനവും ആശ്രയവുമായിട്ടുള്ളതും ആരാണ്? ഭഗവാൻ. എല്ലാവരുടെ മുറ്റമിത്രവും ഭഗവാനാണ്. സൃഷ്ടി നടത്തുന്നതും സ്ഥിതി നടത്തുന്നതും സംഹാരം നടത്തുന്നതും എല്ലാം ആരുടെ അടിസ്ഥാനത്തിലാണ്? ഭഗവാന്റെ നീച്ചയ്ക്കനുസരിച്ച് തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. മാത്രമല്ല എല്ലാവർക്കും ബീജം കൊടുത്തതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. നമ്മൾ അതും പഠിച്ചതാണല്ലേ. അപ്പൊ എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇനി അടുത്തതിൽ ഭഗവാൻ പറയുന്നതാണ്, അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. അപ്പൊ ഊർജം പ്രദാനം ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെയാണ്. ഞാനാണ് അമൃതവും മൃത്യുവും ഞാൻ തന്നെ. ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. അപ്പൊ അർജുനനോട് പറയുന്നത്, മഴ പെയ്യിക്കുന്നത് ഞാൻ തന്നെയാണ്, ഊർജം പ്രദാനം ചെയ്യുന്നത് ഞാൻ തന്നെയാണ്, പിന്നെ അതേപോലെ തന്നെ അമൃതമായിട്ട് ഉള്ളതും, അതായത് മരണമില്ലാത്തതും, മരണം പിന്നെ ആത്മാവ് ജഡവസ്തു, ഇതൊക്കെ ആരിൽ തന്നെയാണ്? എന്നിൽ തന്നെയാണ്. അപ്പൊ മഴയുടെ സമയമാകുമ്പോ മേഘങ്ങള് പൊടിഞ്ഞ് മഴ പെയ്യിക്കുന്നതും പിന്നെ അതില്ലാതാക്കുന്നതും എല്ലാതും ആരുടെ നിയന്ത്രണത്തിൽ തന്നെയാണ് നടക്കുന്നത്? എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിൽ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നത്. ഇനി അടുത്തതിൽ പറയുന്നത് എന്താണ്? സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെ തന്നെയാണ്. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങൾ അനുഭവിക്കുന്നു. ഈ സ്വർഗീയമായ സുഖങ്ങളൊക്കെ കാക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, വേദപഠനം, യജ്ഞാചരണം, ദാനം, പിന്നെ കാമ്യകർമ്മങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ അതൊക്കെ എന്തിനു വേണ്ടിയാണ്? സ്വർഗീയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അങ്ങനെ ഈ സ്വർഗീയ സുഖങ്ങളെല്ലാം കാക്ഷിച്ചുകൊണ്ട് നമ്മൾ വേദപഠനം നടത്തുന്നു. പാനം ചെയ്യുന്നവരും ഒക്കെ ഭജിക്കുന്നത് ആരെ തന്നെയാണ്? ഭഗവാനെ തന്നെയാണ്. എല്ലാവരും ഭജിക്കുന്നത് ഭഗവാനെ തന്നെയാണ്. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായി ഇന്ദ്രന്റെ ലോകത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോ പാപഫലങ്ങളൊക്കെ മാറി അവർക്ക് അതിൽ നിന്നൊക്കെ മുക്തി നേടി അവർക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? പുണ്യലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അങ്ങനെ ആ പുണ്യലോകത്തിൽ ജനിച്ച് അവരെന്താണ്, അവരുടെ ആ സുഖങ്ങൾ, എത്രത്തോളം പുണ്യങ്ങൾ അനുഭവിക്കാനുണ്ടോ അത് മുഴുവൻ അവർ അനുഭവിക്കും. അപ്പോ എല്ലാവരും ഭജിക്കുന്നത് ആരെ തന്നെയാണ്? ഇതിനൊക്കെ വേണ്ടിയിട്ട് ഭഗവാനെ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. സോമപാനം ഉദ്ദേശിക്കുന്നത് മാതാജി? സോമപാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയാ, പാനം ചെയ്യാനുള്ളൊരു എന്താ പറയാ, ലിക്വിഡാണ്. എന്താണ്? പാനിയാണ് സോമരസം അല്ലേ? അമൃത് പോലെ. അമൃത് പോലെ. അതാണ് അമൃത് പോലെ എന്ന് പറയാം. അത് അമൃത് വെച്ചാൽ മരണമില്ലാത്തത്. ഇത് കുടിക്കാനായിട്ടുള്ളതാണ് കേട്ടോ. അത് സോമപാനം വെച്ചാൽ സോമരസം കുടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അത് ഇതൊക്കെ ചെയ്യുന്നത് ഇതൊക്കെ എന്തിനാ നമ്മൾ ചെയ്യുന്നത്? സ്വർഗീയ സുഖങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മൾ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇവരൊക്കെ ഒരു വിധത്തിൽ ആരെ തന്നെയാണ് ഭജിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നതെന്ന് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഇങ്ങനെ സ്വർഗീയങ്ങളായിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് അവര് തങ്ങൾ ചെയ്ത പുണ്യഫലങ്ങളെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ വീണ്ടും എന്തുവരും? ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങൾ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് മൃത്യുജന്മ പരമ്പരയല്ലാതെ വേറൊന്നും കിട്ടാനില്ല. ഇവിടെ പറയുന്നത്, ആ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി എന്നാ പറയുന്നത്. അതായത് തേതം പൂക്ത സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മം അനുപ്രപന്ന ഗതാഗതം കാമകാമാലഭന്തേ. ഇത് ഇങ്ങനെ സ്വർഗീയ സുഖങ്ങളായിട്ടുള്ള സുഖങ്ങളൊക്കെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങൾ നഷ്ടപ്പെടുമ്പോൾ അവർക്ക് എന്ത് വേണ്ടി വരും? ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും. നമ്മൾ പറഞ്ഞില്ലേ, 5ാമത്തെ ലോകമാണ് ഇത്, സ്വർഗലോകം. അപ്പൊ നമ്മൾ ഈ സ്വർഗലോകത്തിൽ പോയിട്ട് നമ്മുടെ ഐന്ദ്രിയ സുഖങ്ങളൊക്കെ അനുഭവിച്ച് കഴിയുമ്പോൾ നമ്മൾ അവിടുന്ന് വീണ്ടും എവിടേക്ക് വരണം? ഈ 7ാമത്തെ ലോകത്തിലേക്ക്, ഭൂമിയിലേക്ക് വരേണ്ടതായിട്ട് വരും. അങ്ങനെ വേദത്രയ പ്രമാണങ്ങൾ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാനുഷ്ഠികൾക്ക്, പക്ഷെ ഈ വേദത്രയ പ്രമാണങ്ങളിലൊക്കെ ഉറച്ചു നിൽക്കുന്നവർക്ക് അവർക്ക് ഈ ജന്മമൃത്യു പരമ്പരയില്ലാതെ വേറൊന്നും കിട്ടാനില്ല. അപ്പൊ നമ്മള് ഇങ്ങനത്തെ രീതിയിൽ ഉറച്ചു നിൽക്കുമ്പോ എന്ന് വെച്ചാൽ നമ്മൾ എന്താണ്? വേദത്രയ പ്രമാണങ്ങൾ ഉറച്ചു നിൽക്കാന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് ഈ പറഞ്ഞ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോ ഇപ്പൊ നമുക്ക് അവിടെ
ഈ ജന്മമൃത്യു പരമ്പര അല്ലാതെ വേറൊന്നും കിട്ടാനില്ല. കാരണം നമ്മൾ അവിടെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് എല്ലാത്തിനും എന്തുണ്ടാവും? കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കണം. അപ്പൊ പുണ്യഫലങ്ങളാണെങ്കിൽ പുണ്യലോകത്ത് പോയിട്ട് അനുഭവിക്കും, ഫലങ്ങൾ ഉണ്ടാവും എല്ലാത്തിനും. അപ്പൊ പുണ്യഫലങ്ങൾ അനുഭവിക്കും, അല്ലാത്തതാണെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ നമ്മൾ അനുഭവിക്കും. അപ്പോ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഈ ജന്മമൃത്യു പരമ്പര അല്ലാതെ വേറൊന്നും കിട്ടാനില്ല. വേറെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല അല്ലെ. നമുക്ക് ഇവിടെ എന്താണ് ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുക, അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി ചെയ്താലേ നമുക്ക് കാര്യമുള്ളൂ. ഇവിടെ നമ്മൾ ഈ പറയുന്ന പ്രകാരം കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്? ജന്മമൃത്യു പരമ്പര അല്ലാതെ വേറൊന്നും കിട്ടില്ല. കാരണം ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനായിട്ട് നമ്മൾ എന്ത് വേണ്ടി വരും? നമ്മൾ ഇവിടെ തന്നെ വരേണ്ടി വരും. ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി എന്ന് പറയുന്നത് അതാണ്. നമ്മൾ ആ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ പുണ്യലോകത്ത് പോകും. അത് ക്ഷയിക്കുമ്പോ അതില്ലാതാകുമ്പോ നമ്മൾ വീണ്ടും അവിടേക്ക് തന്നെ വരും, ഈ ഭൂമിയിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കും. അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. അനന്യാചിന്തയന്തോ മാം യേ ജനാ പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എനിക്ക് എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. കൂടെ ഭഗവാൻ എന്താ പറയുന്നത് 22ാമത്തെ ശ്ലോകത്തില്? ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ ഭഗവാനെ എല്ലായ്പ്പോഴും ധ്യാനിക്കുന്നത്, എല്ലാവരും ഭഗവാനെ ഭഗവാനെ ആരാധിക്കുന്നത്, ഭഗവാന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് ഭക്തിയോട് കൂടി ആരാണോ ഭഗവാനെ ധ്യാനിക്കുന്നത് അവർക്ക് വേണ്ടതെല്ലാം ഭഗവാൻ നൽകും, പിന്നെ അവർക്കുള്ളതൊക്കെ ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ നമുക്ക് എന്താണ് വേണ്ടതെന്ന് ആർക്കറിയാം? ഭഗവാൻ അറിയാം. നമുക്കാണ് അത് അറിയാത്തത്. പക്ഷെ ഭഗവാൻ അറിയാം നമുക്ക് എന്ത് വേണമെന്ന്. അപ്പൊ നമുക്ക് വേണ്ടത് ഭഗവാൻ നൽകുകയും ചെയ്യും, നമുക്കുള്ളത് ഭഗവാൻ നിലനിർത്തി തരികയും ചെയ്യും. അപ്പൊ നമുക്ക് നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അതെന്താണ്? അത് നമുക്ക് വേണ്ടാത്തതാണ് അല്ലെ. നമുക്ക് എന്തെങ്കിലും വിചാരിക്കാത്ത നമുക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെന്താണ്? അത് നമുക്ക് വേണ്ടതായിരുന്നു. അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് നമുക്കൊന്നിനെ കുറിച്ചും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ ഇവിടെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. എന്താ പറയണത്? അനന്യാചിന്തയന്തോ മാം യേ ജനാ പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി ഭഗവാൻ ആരാണോ ധ്യാനിക്കുന്നത് അങ്ങനെയുള്ളവര് അവർക്ക് വേണ്ടതെല്ലാം ഭഗവാൻ നൽകുകയും ചെയ്യും, അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തി കൊടുക്കുകയും ചെയ്യും എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പൊ നമുക്കിനി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല അല്ലെ. ഇനി എന്താ അടുത്തതിൽ പറയണത്? യേപ്യന്യദേവതാ ഭക്ത യജന്തെ ശ്രദ്ധയാനിതഃ തേപി മാമേവ കൗന്ദേയ യജന്ത്യാ വിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. ഇവിടെ എന്താ പറഞ്ഞത്? മറ്റു ദേവന്മാരുടെ ഭക്തന്മാര്, മറ്റുള്ള ദേവന്മാരെ ഭജിക്കുന്നവരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും അവരും വാസ്തവത്തിൽ ആരെ തന്നെയാണ് ഉപാസിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. കാരണം എല്ലാവരും ആരിലായിരിക്കുന്നത്? ഭഗവാന്റെ അംശമാണ് എല്ലാവരും. അപ്പൊ എല്ലാവരും നമ്മുടെ വിശ്വരൂപം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ ഭഗവാന്റെ ശരീരത്തിൽ തന്നെയാണ് നമുക്ക് ആരെ കാണാൻ സാധിക്കുന്നത്? എല്ലാ ദേവന്മാരെയും കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അവരെ ആരാധിക്കുന്നത് ഭഗവാൻ ആരാധിക്കുന്നതിന് തുല്യം തന്നെയാണ്. പക്ഷെ അതെങ്ങനെയല്ല? വിധിപ്രകാരം അല്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ ദേവന്മാരെ ഉപാസിക്കുന്നവരും ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ അത് വിധിപ്രകാരമല്ല, അവിധിപൂർവകം എന്നാണ് ഇവിടെ പറയുന്നത്. അവിധിപൂർവകം, വിധിപ്രകാരമല്ല അത്തരത്തിലുള്ള ഉപാസന എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു. അതായത് ഭഗവാൻ ഇത്തരത്തിലുള്ള ഉപാസനയെ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് നമുക്കവിടെ പറഞ്ഞു തരാണ്. ഇനി അടുത്തതിൽ ഭഗവാൻ എന്തുകൊണ്ടാണ് അത് പറയുന്നത് ഒന്നും കൂടി പറഞ്ഞുതരാണ്. ഭഗവാൻ അത് അംഗീകരിക്കാത്ത എന്തുകൊണ്ടാണ് പറയുന്നത്? ഭഗവാന്റെ ആഗ്രഹം എന്താണ്? എല്ലാവരെയും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാന്നാണ് ഭഗവാന്റെ ആഗ്രഹം അല്ലെ. പക്ഷെ ദേവന്മാരെ ആരാധിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? യാന്തി ദേവാവൃത ദേവാൻ പിത്രാൻ യാന്തി പിതൃവൃതഃ ഭൂതാനി യാന്തി പുത്തേജ്യ യാന്തി മദ്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികൾ ഉപാസിക്കുന്നവർ അവരോടൊപ്പമാണ് ജനിക്കുക, എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അപ്പോൾ എന്താ മനസ്സിലാക്കേണ്ടത്? ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്ത് പോയിട്ട് ജന്മമെടുക്കും, പിതൃപൂജകൾ ആരാധിക്കുന്നവർ പിതൃകളുടെ ലോകത്ത് പോയിട്ട് ജന്മമെടുക്കും, ഭൂതപ്രേതാദികൾ ഉപാസിക്കുന്നവരുടെ ലോകത്ത് പോയിട്ട് ജന്മമെടുക്കും, ഭഗവാൻ ആരാധിക്കുന്നവര് ഭക്തന്മാരോടൊപ്പം ജീവിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാല്
അവർക്ക് എന്തില്ല? ജനന മരണങ്ങളില്ല അല്ലെ? ഭഗവാന്റെ ലോകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തില്ല? ജനന മരണങ്ങളില്ല. ഈ ഭൗതിക ലോകത്താണ് എന്തുള്ളത്? ജനന മരണങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ നമ്മൾ ഭഗവാന്റെ ലോകത്ത് പോയിട്ട് നമ്മൾ എന്താ ചെയ്യാ? ജീവിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ മറ്റുള്ളവരുടെ അടുത്ത് പോയി കഴിഞ്ഞാലോ നമ്മൾ ജനിക്കും. ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ട്? ജനിച്ചാ നമുക്ക് പിന്നെന്തുണ്ടാവും? മരണമില്ലേ? ജനിച്ചാൽ നമുക്ക് എന്താണ്? മരിക്കണം അല്ലെ? അപ്പൊ നമുക്ക് മറ്റുള്ള ലോകങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ജന്മം എടുക്കും. അപ്പൊ നമുക്ക് അവിടെ എന്തുണ്ട്? മരണമുണ്ട്. പക്ഷെ ഭഗവാന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ എന്താണ് പറഞ്ഞ? ഭക്തന്മാരോടൊപ്പം ജീവിക്കുകയാണ് ചെയ്യണത് നമ്മളുടെ. ഇനി അടുത്തതില് ഭഗവാൻ എന്താ പറയണത്? ഭഗവാൻ എന്തൊക്കെയാണ് നമ്മളെന്ന് സ്വീകരിക്കുന്നു ഭഗവാൻ പറയണത് എന്താണ്? പത്രം പുഷ്പം ഫലം തോയം വ്യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തിയുപഹൃത അശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും ഭഗവാന് സമർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാനത് സ്വീകരിക്കും. അപ്പൊ ഭഗവാൻ ഇനി പറയാണ്, എന്ത് വേണമെങ്കിലും നിങ്ങൾ എനിക്ക് തരാം, ഞാനത് സ്വീകരിക്കും. അതെന്തൊക്കെയാണെന്ന് പറയുന്നത്? സ്നേഹത്തോടെ ഭക്തിയോടെ ആയിരിക്കണം തരേണ്ടത്. അത് എനിക്ക് എങ്ങനെ അർപ്പിക്കുന്നത് എന്തായാലും ഞാൻ സ്വീകരിക്കും. അത് ഇലയായാലും പൂവായാലും ജലമായാലും ഫലമായാലും ഞാനത് സ്വീകരിക്കും എന്ന് പറയണം. അപ്പം ഇല എന്ന് വെച്ചാൽ തുളസിയിലയാണ്, പൂവ്, ഫലം പഴവർഗ്ഗങ്ങള്, ജലം, തോയം എന്ന് വെച്ചാല് ജലം. അതാണ് പത്രം പുഷ്പം ഫലം തോയം. ഈ 4 കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത് ഭഗവാന് സമർപ്പിക്കാനായിട്ട്. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അല്ലെ? നമുക്ക് തുളസിയില ഇല്ലാത്ത വീടുണ്ടാവില്ല, പൂക്കള് ഇല്ലാത്ത വീടുണ്ടാവില്ല, ഫലങ്ങൾ എന്തെങ്കിലും ഒരു പഴയെങ്കിലും നമ്മുടെ വീട്ടിലെല്ലാം ഉണ്ടാവും. പിന്നെന്താണ്? ജലം, വെള്ളം. അതും ഈ 4 കാര്യങ്ങളാണ് എന്ത് പറയണത്? ഭഗവാന് സമർപ്പിക്കാനായിട്ട് ഭഗവാൻ പറഞ്ഞത്. എല്ലാവർക്കും, അതായത് ഇതില് പൈസ ഉള്ളവരെന്നോ പൈസ ഇല്ലാത്തവരെന്നോ ഒന്നുമില്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ 4 കാര്യങ്ങള്. അത് എങ്ങനെ സമർപ്പിക്കണം എന്ന് ഭഗവാൻ പറയുന്നുള്ളൂ? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഭഗവാന് സമർപ്പിക്കണം എന്ന് പറയുന്നുള്ളൂ. അപ്പൊ ഇത് ഭഗവാന് സമർപ്പിക്കണമെന്ന് പറഞ്ഞ സ്നേഹത്തോടും ഭക്തിയോടും കൂടി സമർപ്പിക്കുക. ഈ സമർപ്പിക്കുന്നത് മുഴുവൻ ഭഗവാൻ സ്വീകരിക്കുമെന്ന് ഭഗവാനോട് പറയാണ്. ഭഗവാൻ ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ സത്യത്തില്? ഈ ഇതൊക്കെ നമ്മളോട് ഭഗവാൻ സമർപ്പിക്കാൻ പറയണത് എന്തിനാണ്? ഭഗവാൻ വെള്ളമില്ലാതിരിക്കുന്നതാണോ ഭഗവാൻ? അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളില്ല, പഴങ്ങൾ കിട്ടാത്തതാണോ ഭഗവാൻ? അല്ലെ? അല്ല. ഇതൊക്കെ ഭഗവാന്റെ സൃഷ്ടിയാണ് ഇതെല്ലാം. പക്ഷെ എന്നിട്ടും ഭഗവാൻ എന്തിനാണ് സമർപ്പിക്കാൻ നമ്മളോട് പറയുന്നത്? എന്തിനായിരിക്കും ഭഗവാൻ അത് പറയുന്നത്? ഭക്തിയോടെയും സ്നേഹത്തോടെയും കൊടുക്കണം എന്നുള്ള. കൊടുക്കണം. ഭക്തിഭാവവും അല്ലേ? ഭക്തിഭാവം. അതെന്തിനാണ് അങ്ങനെ കൊടുക്കാൻ ഭഗവാൻ പറയുന്നത്? നമുക്ക് ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി. ഭഗവാനിലേക്ക് എത്തിച്ച് നമുക്ക് ഭഗവാനോട് സ്നേഹം ഉണ്ടാവാൻ വേണ്ടിട്ട് അല്ലെ? ഭഗവാന് വേണ്ടിയിട്ടല്ല ഇത് ചെയ്യുന്നത്, നമ്മളെ കൊണ്ട് ഭഗവാൻ അത് ചെയ്യിക്കുന്നത്. നമ്മൾ എല്ലാവർക്കും ഭഗവാനോടായ ഒരു സ്നേഹം എന്ത് മാതാജി? ജന്നി മാതാജി എന്താ പറഞ്ഞ? ഭഗവാനിൽ ആകൃഷ്ടരാകാൻ വേണ്ടി. ഭഗവാനോട് നമുക്ക് ഇഷ്ടം കൂടാൻ വേണ്ടിയിട്ടാണ്. ഭഗവാൻ ഇതൊന്നും ഉണ്ടായിട്ടില്ല. കാരണം എന്താണ്? ഭാഗവതത്തിൽ പറയുന്നുണ്ട്, നമ്മള് സൂര്യപ്രകാശം, നമ്മള് എല്ലാ പ്രകാശവും ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ നമ്മള് പ്രകാശം, വിളക്ക് എന്ന് പറഞ്ഞാലും പ്രകാശാണല്ലോ. നമ്മള് ആ പ്രകാശം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? സൂര്യനെ ആരാധിക്കുന്നത്. അതേപോലെയാണ് ഭഗവാന് നമ്മൾ ഇതൊക്കെ സമർപ്പിക്കുന്നതെന്ന്. അതായത് എല്ലാതും ഭഗവാന്റെ തന്നെയാണ്. ഭഗവാന്റെ തന്നെ എടുത്തിട്ട് ഭഗവാന് തന്നെ സമർപ്പിക്കാൻ നമ്മൾ ചെയ്യുന്നത് അല്ലെ? ഇപ്പൊ സൂര്യന്റെ പ്രകാശം കൊണ്ട് സൂര്യനെ നമ്മള് ആരാധിക്കുന്നത് പോലെ നമുക്ക് എന്താണ്? കാരണം എല്ലാ ഉറവിടം സൂര്യനാണ്. അതേപോലെ തന്നെയാണ് ഈ എല്ലാതും, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാതും ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. നമ്മൾ അതെടുത്തിട്ട് ഭഗവാന് തന്നെ സമർപ്പിക്കുക ചെയ്യണത്. അതായത് ഭഗവാന്റെ ഇരിക്കുന്നത് എടുത്തിട്ട് നമ്മൾ ഭഗവാന് തന്നെ കൊടുക്കുക ചെയ്യേണ്ടത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇത് എന്തിനാ ചെയ്യിക്കുന്ന ഭഗവാൻ നമ്മളെ കൊണ്ട്? നമുക്ക് ഭഗവാനോടുള്ള ഒരു അടുപ്പം കൂട്ടാൻ വേണ്ടിയിട്ട്. നമ്മളെ കൊണ്ട് അതൊക്കെ ഭഗവാൻ ചെയ്യിക്കുന്നത് ഏതെങ്കിലും രീതിയിൽ നമുക്ക് ഭഗവാനോടുള്ള സ്നേഹം വന്ന് നമ്മള് തിരിച്ചെവിടേക്ക് വരണം? ഭഗവാന്റെ ലോകത്തിലേക്ക്. നമ്മൾ അവിടെ നിന്ന് വന്നവരാണ്. നമ്മളെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. അല്ലാണ്ട് ഭഗവാൻ ഇതിനൊന്നും ആവശ്യം ഉണ്ടായിട്ടല്ല. പക്ഷെ ഭഗവാൻ എന്തിനാ ചെയ്യിക്കുന്നത്? നമുക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഭഗവാൻ ചെയ്യിക്കുന്നത്. അപ്പൊ അത് കൊടുക്കുന്നത് എങ്ങനെയായിരിക്കണം? സ്നേഹത്തോടെ ഭക്തിയോടും കൂടി ആയിരിക്കണം ഇതൊക്കെ ചെയ്യേണ്ടതെന്നും പറയുന്നു.
ഇനി എന്താണ് ഭഗവാൻ അതിന്റെ ഉദ്ദേശം എന്താണത്? യത് കരോഷി യദശ്നാസി യത് ഹോഷീത ദാസിയത് യത് പശ്യസി കൗന്ദേയ തത് കുരുഷ്വാമ തർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തി പുത്ര, അതെല്ലാം എനിക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അർജുനനോട് പറയാണ് ഭഗവാൻ, നീ എന്ത് ചെയ്യുമ്പോഴും അത് എനിക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യാം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, നീ അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. അപ്പൊ എല്ലാതും എനിക്ക് അർപ്പിച്ചുകൊണ്ട് വേണം നീ ചെയ്യാനായിട്ട് എന്നാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പൊ അതിനാണ് ഭഗവാൻ എന്ന് പറയുന്നത്, എന്നെ കുറിച്ച് ഓർത്ത് എനിക്ക് വേണ്ടി ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, അതായത് നമ്മളെ ജീവിതത്തില് നമ്മളെ ഒരു സമയം പോലും, ഒരു സെക്കൻഡ് പോലും നമുക്ക് ഉണ്ടാവരുത് ഭഗവാനെ കുറിച്ച് ഓർക്കാത്ത ഒരു സമയം ഉണ്ടാവരുത് എന്ന് ചിന്തിച്ചാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഏതൊരു സന്ദർഭവും ഭഗവാനിലൂടെ തന്നെ കടന്നു പോകണം നമ്മുടെ. അപ്പൊ ഭഗവാനെ കുറിച്ച് ഓർക്കാത്ത ഒരു സമയം പോലും നമ്മളെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് പറഞ്ഞിരിക്കുന്നത്, ഇത് പറഞ്ഞിരിക്കുന്നത്. യത് കരോഷി യദശ്നാസി യജ് ഹോഷി ദദാസി യത് പശ്യസി കൗന്ദേയ തത് കുരുഷ്വാമതർപ്പണം. അതായത് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, എന്ത് നിവേദിക്കുമ്പോഴും, എന്ത് ഭക്ഷിക്കുമ്പോഴും, എന്ത് ദാനം ചെയ്യുമ്പോഴും, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മളൊക്കെ ചെയ്യേണ്ടത്. സമ്മോഹം സർവഭൂതേഷു നമേ ദ്വേഷ്യാസ്തി ന പ്രിയഃ യാ ഭജന്തി തുമാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല. എന്നിട്ട് ഭഗവാൻ ഇനി പറയാണ്, എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാപാതവും ഇല്ല. എനിക്ക് എല്ലാറ്റിനെയും ഒരേപോലെ സമഭാവനയോടെയാണ് എനിക്ക് കാണുന്നത്. പക്ഷേ ഭക്തി പുരസരം എന്നെ ആരാണോ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. ഭഗവാൻ പറയണ, എനിക്ക് ആരോടും അസൂയ പക്ഷാപാതമൊന്നും ഇല്ല, എല്ലാറ്റിനെയും ഒരേപോലെയാണ് ആര് കാണുന്നത്? ഞാൻ കാണുന്നത്. പക്ഷേ അവിടെ ഒരു പക്ഷേ പറഞ്ഞിട്ട് എന്താ പറയണത്? ആരാണോ ഭക്തി പുരസരം എന്നെ സേവിക്കുന്നത് ഞാൻ അയാളുടെ സുഹൃത്തായിരിക്കും, അയാൾ എന്റെ സുഹൃത്തുമായിരിക്കും, ഞാൻ അവനിലാണ് അധിവസിക്കുന്നത്. അപ്പൊ ഭഗവാൻ എവിടെ വസിക്കുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഇവിടെ ഭഗവാൻ പറയുന്നതാണ്, എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാപാതവും ഇല്ല, ഒന്നുമില്ല, എല്ലാവരെയും സമഭാവനയോടെയാണ് കാണാൻ എനിക്ക് സാധിക്കുന്നത്. പക്ഷേ ആരാണോ എന്നെ സേവിക്കുന്നത്, ഭക്തി പുരസരം എന്നെ സേവിക്കുന്നത്, ഞാൻ അയാളുടെ സുഹൃത്തായിരിക്കും, അയാൾ എന്റെ സുഹൃത്തായിരിക്കും, ഞാൻ അയാളുടെ ഹൃദയത്തിലായിരിക്കും ഞാൻ വസിക്കുന്നത്, അവൻ എന്നിൽ വസിക്കുന്നു, ഞാൻ എവിടെയാണ് ഇരിക്കുന്നത്? ആ ഭക്തന്റെ ഹൃദയത്തിലായിരിക്കും ഞാൻ ഇരിക്കുന്നതെന്ന് ഭഗവാൻ. അപ്പൊ ഭഗവാൻ എല്ലാവരോടും ഒരേപോലെയാണ്. പക്ഷെ ഭക്തന്മാരോട് ഭഗവാൻ എന്തുണ്ട്? ചെറിയൊരു മമത ഭഗവാന് കൂടുതലാണ്. നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പി ചേസുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യഗാ വ്യവസിതോഹി സഹ. അതായത് ഇനി പറയുന്നത്, ഇനിയിപ്പോ ഒരു ഭക്തനാണ്, അത്യന്തം ഹീനമായിട്ടുള്ള എന്തെങ്കിലും പ്രവൃത്തി ചെയ്തു എന്ന് വിചാരിക്കുക, വ്യക്തി ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന പക്ഷം ആ വ്യക്തിയെ നമ്മൾ എങ്ങനെ കാണണം? സാധുവായിട്ട്, അതായത് അയാളെ സാധുവായിട്ട് കാണണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഇവിടെ ഒരു വ്യക്തി ഇപ്പൊ ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്തെങ്കിലും സാഹചര്യം കൊണ്ടോ എന്തെങ്കിലും കാരണം കൊണ്ട് ഹീനമായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്തു പോയി കഴിഞ്ഞാലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം നമുക്ക് എന്ത് സാധിക്കും? അതിൽ നിന്ന് മോചനം നേടാനായിട്ട്, നമുക്ക് ആ പാപത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. കാരണം നമ്മൾ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുന്ന പക്ഷം, ഇപ്പൊ നമ്മൾ അറിയാതെ നമ്മൾ അത്യന്തഹീനമായൊരു ദുഷ്കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഭഗവത് സേവനം ചെയ്യുന്ന പക്ഷം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മളെ സാധുവായിട്ട് കരുതുമെന്നാണ് പറയുന്നത്. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ദൃഢവിശ്വാസത്തിൽ, കാരണം സാഹചര്യം കൊണ്ട്, എന്തെങ്കിലും കാരണം കൊണ്ടാണ് അദ്ദേഹം അത് ചെയ്യാൻ. രണ്ട് തരത്തിൽ നമുക്ക് അതിനെ പറയാം. ഒന്ന്, ആ വ്യക്തിയുടെ എന്തെങ്കിലും സാഹചര്യം കൊണ്ടായിരിക്കും ആ ഒരു പ്രവൃത്തി ചെയ്യേണ്ടി വന്നത്. അപ്പോ എന്താണ് ഭഗവാൻ അത് എന്താണ് ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യാം. കാരണം അദ്ദേഹം സാഹചര്യം കൊണ്ട് ചെയ്തെന്ന് വെച്ചാൽ ഇന്റൻഷ്യലി ചെയ്യുന്നതല്ല. ഒരു ഭക്തൻ ഒരിക്കലും ഇന്റൻഷ്യലി എന്ത് ചെയ്യുന്നില്ല? ഹീന പ്രവർത്തികൾ ചെയ്യില്ല. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? സാഹചര്യം കൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ എന്തുകൊണ്ടല്ല? മനസ്സുകൊണ്ടല്ല അദ്ദേഹം അത് ചെയ്യുന്നത്. പ്രവൃത്തി ചെയ്യുന്നു എന്നല്ലാതെ മനസ്സുകൊണ്ടല്ല അദ്ദേഹം അത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ സാധുവായിട്ട് കാണാം. പിന്നെ രണ്ടാമത്തത്,
ഒരു ഭക്തൻ ചെയ്യുന്നത് നമുക്ക് തോന്നാം എന്താണെന്ന്, അത്തരത്തിലുള്ള പ്രവർത്തികളാണെന്ന്. പക്ഷെ അതെന്തായിരിക്കണം എന്നില്ല, അങ്ങനെ ആയിരിക്കണം എന്നില്ല. അപ്പൊ രണ്ട് തരത്തിലും നമുക്ക് അതിനെ വീക്ഷിക്കാം ഈ പോയിന്റിനെ. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള വ്യക്തികൾ, അപ്പൊ നമ്മൾ എങ്ങനെയായിട്ട് തന്നെ കാണണം, സാധുവായിട്ട് തന്നെ ആയിരിക്കണം കാണേണ്ടത്. ഒരിക്കലും നമ്മൾ അവരെ ആരായിട്ട് ചിന്തിക്കരുത്, കുറ്റക്കാരനാണെന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കാനായിട്ട് പാടില്ല. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാശ്വശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. ഇനി ഭഗവാൻ എന്താ പറയണത്? ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാശ്വശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. ഭഗവാൻ പറയാണ്, അവൻ അങ്ങനെയുള്ളവൻ വേഗത്തിൽ തന്നെ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് തന്നെ എന്ത് സാധിക്കും? ശാശ്വതമായി ശാന്തി നേടാനായിട്ട് സാധിക്കും. എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. അപ്പൊ അർജുനനോടാണ് ഭഗവാൻ എന്ത് പറയുന്നത്? എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല, എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് ഭഗവാനല്ല ഇവിടെ പറയുന്നത്. ആരെ കൊണ്ടാ പറയിക്കുന്നത്? അർജുനനെ കൊണ്ടാണ് അത് പറയിക്കുന്നത്. എന്തുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ കൊണ്ട് അങ്ങനെ പറയിക്കുന്നത്? എന്റെ ഭക്തൻ ഒരിക്കലും നാശമില്ല. ഇത്രയും പറഞ്ഞപ്പോ ഭഗവാൻ തന്നെ പറഞ്ഞുവിടായിരുന്നു എന്റെ ഭക്തന് നാശമില്ല എന്ന്. എന്തിനാ അർജുനനോട് പറയാൻ പറയണത്? കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്ന പറയണത് ഇവിടെ. എന്തുകൊണ്ടായിരിക്കും? ഇത്രയും കാര്യങ്ങൾ ഭഗവാനല്ലേ പറഞ്ഞുകൊണ്ടിരിക്കണ്ടായിരുന്നത്, പിന്നെന്തുകൊണ്ട് അർജുനനോട് അങ്ങനെ പറയാൻ പറഞ്ഞത്? ഹരേ കൃഷ്ണ. എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കും എന്ന് അർജുനനോട് പറയാൻ പറഞ്ഞെന്താ? ഭഗവാൻ പ്രഖ്യാപിച്ച പോരായിരുന്നു? ഇതുവരെ ഭഗവാനല്ലേ പറഞ്ഞുകൊണ്ടിരിക്കണ്ടായിരുന്നെ, പിന്നെന്തുകൊണ്ടാണ് മാതാജി അർജുനൻ ഭക്തനായതുകൊണ്ടല്ലേ ഇതെല്ലാം ഉപദേശിക്കുന്നത്? അതുകൊണ്ടായിരിക്കൂലേ അർജുനോട് തന്നെ തിരിച്ചു പറയാൻ പറയുന്നത്? അതെ, അതിനൊരു കാരണം കൂടി ഉണ്ട്. എന്തുകൊണ്ടായിരിക്കും? ഭഗവാന്റെ ഭക്തനായതുകൊണ്ട് അർജുനൻ സുഹൃത്തും. അതെ, ഭഗവാന്റെ ഭക്തന്മാരുടെ വാക്ക് ഒരിക്കലും ആര് തെറ്റിക്കില്ല? ഭഗവാൻ തെറ്റിക്കില്ല അല്ലെ? ഭഗവാൻ പറയണത് ചിലപ്പോ മാറ്റി ചെയ്യും ഭഗവാൻ. ഇപ്പൊ ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധത്തില് ആയുധം എടുക്കില്ല എന്ന് പറയും. പക്ഷെ ഭഗവാൻ എന്നിട്ട് ആയുധം എടുക്കുന്നില്ലേ? ഇല്ലേ? അറിയാവോ? എന്താ മാതാജി? കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന യുദ്ധത്തില് ഭഗവാൻ ആയുധം എടുക്കില്ല എന്നുള്ള ഒരു പറയുന്നുണ്ട് അല്ലെ? ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ ആയുധം എടുക്കില്ല, യുദ്ധത്തില് ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് പറയുന്നുണ്ട് യുദ്ധത്തിന്. അങ്ങനെയല്ലേ പറയണം? അങ്ങനെയല്ലേ ദുര്യോധനൻ എന്ത് പറയുന്നത്? എനിക്ക് സേന മതി, ഭഗവാനെ വേണ്ടാന്ന് പറയുന്നതിന്റെ കാരണം ആയുധം എടുക്കാണ്ട് പിന്നെ ഭഗവാനെ വേണ്ടാന്നാണ് ആര് വിചാരിച്ചത്? ദുര്യോധനൻ ചിന്തിക്കുന്നത് അല്ലേ? കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്ത് ഭഗവാൻ പറഞ്ഞാൽ ഞാൻ ആയുധം ഒന്നും എടുക്കില്ല, ഞാൻ ഒരാളായിട്ട് നിൽക്കും മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ദുര്യോധനൻ ചിന്തിക്കും, ആയുധം ഇല്ലാത്ത കൃഷ്ണനെ കിട്ടിയിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ആ സേന മതി എന്ന് പറയും. നാരായണ സേന മുഴുവനും മതി എന്ന് പറയും. നാരായണ സേന അങ്ങനെയാണ് 11 അക്ഷോണിപ്പടയായിട്ട് യുദ്ധം ചെയ്യുന്നത്. അർജുനൻ എന്ന് പറയും ഭഗവാൻ മാത്രം മതി എന്ന് പറയും. അപ്പൊ അർജുനൻ ഭഗവാൻ അവിടെ ആയുധം എടുക്കില്ല എന്ന് പറയും. പക്ഷെ എന്നിട്ട് ഭഗവാൻ അവിടെ ആയുധം എടുക്കുന്നുണ്ട് ഒരു സന്ദർഭത്തിൽ. അതെന്തിനാണെന്ന് അറിയാവോ? ഓർമ്മയുണ്ടോ? അറിയാവോ? ഭീഷ്മ പിതാമഹന്റെ വാക്ക് പാലിക്കാൻ വേണ്ടിട്ട് സത്യം. അതായത് ഭീഷ്മ പിതാമഹൻ എന്താ ആഗ്രഹിച്ചു? ഭഗവാനെ വീരരസത്തില് ഭഗവാനെ കാണാൻ ആഗ്രഹിച്ചു. വീരഭാവത്തില് ഭഗവാനെ കാണാനായിട്ട് ആരാഗ്രഹിച്ചു? ഭഗവാന്റെ ഭക്തൻ ആഗ്രഹിച്ചപ്പോ അങ്ങനെ ആ സമയത്ത് ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ ആ വീരഭാവത്തില് ഭഗവാൻ ദർശനം കൊടുക്കാനായിട്ട്, അതായത് ഭഗവാൻ ആ സമയത്ത് അവിടെ ആയുധം എടുക്കുന്നുണ്ട്. അതായത് ഭഗവാന്റെ വാക്ക് ഭഗവാൻ അവിടെ തെറ്റിക്കുന്നുണ്ട്. ഭക്തന്റെ വാക്കിനെ രക്ഷിക്കാൻ വേണ്ടിട്ട്, ഭക്തന്റെ വാക്ക് സത്യമാക്കാൻ വേണ്ടിട്ട് ഭഗവാൻ അവിടെ ഭഗവാന്റെ വാക്ക് തെറ്റിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെ എപ്പോഴും ഭഗവാൻ എന്ത് ചെയ്യും? പരീക്ഷിച്ചുകൊണ്ടിരിക്കും. ഭക്തന്റെ വാക്കിന് ഭഗവാൻ വില കൊടുക്കും. പിന്നെ നമുക്കറിയാം പ്രഹ്ലാദകുമാരൻ എന്റെ ഹിരണ്യകശിപു ചോദിക്കുന്നുണ്ട് അല്ലെ, നിന്റെ ഭഗവാൻ ഇവിടെ എല്ലാവിടെ ഉണ്ടെന്ന് പറയുമല്ലോ, ഇവിടെ എല്ലാവിടെ ഉണ്ടോ? ഉണ്ടെന്ന് പറയും. അപ്പൊ ചോദിക്കും, ഒരു തൂണ് കാട്ടിട്ട് ചോദിക്കും, ഈ തൂണില് നിന്റെ ഭഗവാൻ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ എന്താ പറയാ പ്രഹ്ലാദൻ, ആ തൂണിലും എന്റെ ഭഗവാൻ ഉണ്ടെന്ന് പറയും. അപ്പൊ പറയും, അന്ന് നിന്റെ ഭഗവാൻ എവിടെ ഈ തൂണിന്ന് വരുന്നുണ്ടോ ചോദിക്കുമ്പോ ആ ഭക്തന്റെ വാക്കിനെ സത്യമാക്കാൻ വേണ്ടിട്ട് ഭഗവാൻ എവിടെ നിന്നാണ് നരസിംഹ അവതാരം വരുന്നത്?
അല്ലെ? നരസിംഹ അവതാരം വരുന്നത് തൂണിൽ. അതായത് ഭക്തന്റെ വാക്കിനാണ് അവിടെ ആര് പ്രാധാന്യം കൊടുക്കുന്നത്? ഭഗവാൻ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ അർജുനനോട്, അതുകൊണ്ടാണ് അർജുനനോട് പ്രഖ്യാപിക്കാൻ പറയുന്നത്. കാരണം അർജുനൻ പറഞ്ഞാൽ ആരാണ്? അർജുനൻ ഭഗവാന്റെ ഭക്തനാണ്. അർജുനൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ അത് പാലിച്ചേ പറ്റൂ. കാരണം ഒരു ഭക്തൻ കൊടുക്കുന്ന വാക്കാണ്. നാരദ മഹർഷി നളകുബേരന്മാരെ നമ്മള് ഒരു കഥ പറഞ്ഞില്ലേ? അതായത് ദാമോദര മാസത്തിൽ ദാമോദര ലീലയില് നാരദ മഹർഷി ശാപം കൊടുത്തു. നളകുബേരന്മാർക്ക് ശാപം കൊടുത്തിട്ടാണ് വൃന്ദാവനത്തിലെ വൃക്ഷങ്ങളായിട്ട് മാറുന്നത്. അപ്പൊ നാരദ മഹർഷി പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് അവതരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് കിട്ടും? മോക്ഷം കിട്ടും എന്ന് പറയുമ്പോ നാരദ മഹർഷി പറഞ്ഞ ആ ഭക്തന്റെ വാക്ക് ശരിയാക്കാനായിട്ട്, ആ ഭക്തന്റെ വാക്ക് പാലിക്കാനാണ് ഭഗവാൻ വൃന്ദാവന ലീലയില് ആ 2 വൃക്ഷങ്ങൾക്ക് മോക്ഷം കൊടുക്കുന്നത്. അതായത് ഭക്തന്റെ വാക്കിന് ആര് പ്രാധാന്യം കൊടുക്കും? എപ്പോഴും ഭഗവാൻ പ്രാധാന്യം കൊടുക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇവിടെ അർജുനനോട് പറയാണ്, കുന്തിപുത്ര നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ എന്ന്. എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്നുള്ളത് കുന്തിപുത്ര നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ എന്നാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്നുള്ളത് നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. നീ ഇവിടെ എന്താ പറയണത്? മാംഹി പാർത്ഥവ്യ പാശ്രിത്യ യേപി സ്യൂപാപയോനയ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്ര സ്തേപി യാന്തി പരാം ഗതിയും. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമുകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പൊ എന്നെ ആശ്രയിക്കുന്നവർ ആരായാലും, അത് അധമുകുലത്തിൽ പിറന്നവരായാലും സ്ത്രീകളായാലും കച്ചവടക്കാരായാലും ശൂദ്രരായാലും ആർക്കായാലും എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ ആശ്രയിക്കുന്നവര് ആരായാലും അവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. മന്മനാഭവ മദ്ഭക്ത മധ്യാജീമാ നമസ്കുരു മാമേ വൈശ്യസ്യ യുക്തൈവ ആത്മാനം തത്പരായണഃ. എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഭഗവാൻ പറയുന്നത് എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കണം, എന്നെ പ്രണമിക്കണം. പിന്നെ എന്നിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും എന്ത് സാധിക്കും? നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഭഗവാനിൽ മനസ്സുറപ്പിക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ പ്രണമിക്കണം. ഭഗവാനിൽ തന്നെ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുന്നത് കൊണ്ട് അവർക്ക് എന്ത് സാധിക്കും? തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാനോട് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे. हरि हरि बोल. हरे കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭഗവാൻ ലാസ്റ്റത്തെ ശ്ലോകത്തിൽ എന്ന് പറഞ്ഞ ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ പ്രണമിക്കുക. പ്രണാമം ചെയ്യാൻ എന്തിനാ ഭഗവാൻ പറയുന്നത് നമ്മളോട്? നമ്മൾ ഇപ്പൊ നേരത്തെയും പറഞ്ഞു അല്ലെ, സതതം കീർത്തയൻ തോമാ എന്ന് പറഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു ഭഗവാനെ പ്രണാമങ്ങൾ അർപ്പിക്കണം. എപ്പോഴും ഭഗവാനെ നമ്മൾ പ്രണമിക്കുന്നത് എന്തിനായിരിക്കും? ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ. അനുഗ്രഹം കിട്ടാൻ. പ്രണമിക്കാണ്ടും കിട്ടിക്കൂടെ നമുക്ക്? നിർബന്ധമുണ്ടോ പ്രണമിച്ചിരിക്കണമെന്ന്? നമ്മള് ഭഗവാന്റെ മുമ്പില് നമുക്ക് സർവവും കീഴടക്കുക, ഭഗവാന് കീഴടക്കുക അങ്ങനെയാണോ? എനിക്കറിയില്ല. നമ്മള് സർവപ്രവർത്തികളും സർവ്വതും നമ്മൾ മുഴുവനായി സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്ത്. അതായത് നമ്മൾ എന്തിനാ പ്രണാമം ചെയ്യണമെന്ന് വെച്ചാല്, നമ്മൾ പ്രണാമം ചെയ്യണ നമ്മളെക്കാളും വലിയ ശക്തിയാണ് ഭഗവാൻ. നമ്മളെ ധാരണ എന്താണ്? നമ്മളെക്കാളും വലുത് ആരില്ല എന്നാണ് നമ്മളെ വിചാരം അല്ലെ? നമ്മളാണ് ഫൈനല് എന്നാണ് നമ്മളെ ധാരണ. നമ്മൾ ആരുടെ മുന്നിലാ തല കുനിക്കുന്നത്? എപ്പോഴും നമ്മളെക്കാളും വലിയ മുന്നിലാണ് തല കുനിക്കുന്നത്. അത് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മളെക്കാളും വലിയൊരു ശക്തിയാണ് ഭഗവാൻ, ഭഗവാന്റെ സേവകരാണ് നമ്മള് എന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് അല്ലെ? സേവകന്മാരെ എങ്ങനെ നിൽക്കുക? എപ്പോഴും ഒരു സേവന ഭാവത്തിലല്ല അവർ നിൽക്കുക, തല ഉയർത്തി ഭയങ്കര ഇതിലാണല്ലോ അവർ നിൽക്കുക. അപ്പൊ നമ്മൾ പ്രണാമം ചെയ്യുന്നത് അതിനു വേണ്ടി തന്നെയാണ്. നമ്മളെക്കാളും വലിയൊരു ശക്തിയാണ്, നമ്മൾ ഭഗവാന്റെ സേവകരാണെന്ന് നമ്മളെ തന്നെ നമ്മൾ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്? ഭഗവാന്റെ മുന്നിൽ പ്രണാമം ചെയ്യുന്നത്.
നമ്മൾ തല കുനിച്ച് പ്രണാമം ചെയ്യുന്നതിന്റെ കാരണം അതാണ്. എന്താ പ്രഭുക്കന്മാര് ദണ്ഡ നമസ്കാരം ചെയ്യേണ്ടത്. സ്ത്രീകള് പഞ്ചാംഗ നമസ്കാരം ചെയ്യും. നമ്മളിതൊക്കെ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണ്? നമ്മളെക്കാളും വലിയൊരു ശക്തിയാണ്. നമ്മൾ ഭഗവാന്റെ സേവകന്മാരാണ്, ദാസന്മാരാണ്. നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്യാന്നുള്ളതാണ്. നമ്മള് അല്ല, നമ്മളെ വിചാരം നമ്മളാണ് ഏറ്റവും ഫൈനല് എന്നാണ് നമ്മളൊരു ധാരണ. അതല്ലാന്ന് നമ്മളെ തന്നെ നമ്മൾ ബോധ്യപ്പെടുത്താനായിട്ടാണ് നമ്മൾ പ്രണാമം ചെയ്യുന്നത് കേട്ടോ. സ്ത്രീകൾ എന്താണ് ചെയ്യുന്ന മാതാജി? പഞ്ചാംഗ നമസ്കാരം. അതായത് നമ്മള് സ്ത്രീകള് ജെൻസ് എങ്ങനെയാണ് കിടന്നിട്ടല്ലേ പ്രണാമം ചെയ്യുന്നത്? സ്ത്രീകൾ ചെയ്യേണ്ടത് നമ്മൾ മുട്ട് മടക്കിയിട്ട് നമ്മൾ 5 അംഗങ്ങൾ ചെയ്യില്ല, അങ്ങനത്തെ രീതിയിലാണ് സ്ത്രീകള് നമസ്കാരം ചെയ്യേണ്ടത്. പഞ്ചാംഗ നമസ്കാരം അതിന് പറയും. മുട്ട് കുത്തി നമസ്കരിക്കുന്നു. അതെ അതെ അതെ. നമ്മൾ അമ്പലത്തിൽ പോകുമ്പോ നമ്മൾ മുട്ട് കുത്തിയിട്ട് ചെയ്യില്ലേ, കൈ ഈ 5 അംഗങ്ങൾ ചെയ്തുകൊണ്ട്. തല ഭൂമിയിൽ തെറ്റിയിട്ട് അല്ലേ? അതന്നെ. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറയാം. എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്? എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല? ഭഗവാനില് അസൂയുള്ളവർക്ക് അല്ലെ? അല്ലേ പറഞ്ഞത്? മോഹം ബാധിച്ചവർ, ഭക്തിയുത ബാധിച്ചവർ, വ്യാമോഹം ബാധിച്ചവരാണ്. തുടക്കത്തിലാണത്. ഭക്തിയുത വിശ്വാസമില്ലാത്തവർക്ക്, വിശ്വാസം ഇല്ലാത്തവർ, ഭക്തിയുടെ സേവനത്തില് വിശ്വാസമില്ലാത്തവർക്ക്, ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. 3-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ ശക്തികൾ, 2 ശക്തികൾ ഏതൊക്കെ നമ്മൾ ഇതിൽ പഠിച്ചത്? യോഗമായ മഹാമായ. യോഗമായ എന്ന് പറയുന്നത് അന്തരംഗ ശക്തിയും മഹാമായ എന്ന് പറയുന്നത് ദുർഗാദേവിയും. അപ്പൊ അന്തരംഗ ശക്തി എങ്ങനെയാണ് നമ്മളെ നോക്കുന്നത്? നമ്മള് ഭക്തന്മാരാകുമ്പോ, ശുദ്ധ ഭക്തന്മാരാകുമ്പോ അവരെ സംരക്ഷിക്കുന്നതാണ് ആര്? അന്തരംഗ ശക്തി. അതുവരെ നമ്മൾ ആരുടെ സംരക്ഷണത്തിലാണ്? മഹാമായയുടെ സംരക്ഷണത്തിലായിരിക്കും, ദേവിയുടെ സംരക്ഷണത്തിലായിരിക്കും. അപ്പൊ ഇപ്പൊ നമ്മൾ ആരുടെ സംരക്ഷണത്തിലാണ്? ദുർഗാദേവിയുടെ. നമ്മൾ ശുദ്ധ ഭക്തന്മാരാണ്, മഹാമായയുടെ സംരക്ഷണത്തിലാണ് നമ്മളെല്ലാവരും. അപ്പൊ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നതാണ് ഭഗവാൻ നമ്മളെ എന്ത് ചെയ്യാൻ? നല്ല രീതിയിലേക്ക് ആക്കിക്കൊണ്ട്. ദുർഗുണ പാഠശാലയിലാണ് നമ്മളിപ്പോ. അപ്പൊ നമ്മളെന്ത് ചെയ്യാണ്? നമ്മളെ ദണ്ഡനത്തിലൂടെ നമുക്ക് ഇങ്ങനെ പല പല ശിക്ഷകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് തന്നുകൊണ്ടിരിക്കും. നമുക്ക് മനസ്സിലാവണമെന്നില്ല എന്നുള്ളൂ. ദണ്ഡന നടപടികളിലൂടെയും പിന്നെ ഇങ്ങനത്തെ ഗുരു സാധു ശാസ്ത്രം അങ്ങനത്തെ പല കാര്യങ്ങളിലൂടെ നമ്മളെ നല്ല വഴിക്ക് കൊണ്ടുപോകാനായിട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ ഭൗതിക ലോകത്ത് മായാദേവി ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതിലൂടെ നമ്മൾ നന്നാവുന്നതനുസരിച്ച് നമുക്ക് എവിടേക്ക് പ്രൊമോഷൻ കിട്ടും? മുകളിലേക്ക് പ്രൊമോഷൻ കിട്ടും. അപ്പൊ നമ്മളെ ആര് നോക്കും? മഹാമായ, യോഗമായ. അപ്പൊ അങ്ങനെ 2 ശക്തികൾ. പിന്നെ 13-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? അല്ലയോ പാർത്ത, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾക്ക് ദൈവിക പ്രകൃതിയിൽ. ഇപ്പൊ നമ്മൾ പറഞ്ഞത് അല്ലെ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കള് അവരാരാണ് സംരക്ഷിക്കുന്നത് പറഞ്ഞു? ഭഗവാന്റെ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ് അവര്. രാധാറാണിയാണ് ദൈവിക പ്രകൃതി എന്ന് പറയുന്നത്. ആന്തരിക ശക്തി ഭഗവാന്റെ ഹ്ലാദിനി ശക്തിയാണ്. ശരിക്കും രാധാറാണി ഭഗവാന്റെ ഹ്ലാദിനി ശക്തിയാണെന്ന് പറയാ. അതായത് നമ്മള് സന്തോഷം, ആഹ്ലാദം, നമ്മളെ ഏറ്റവും വലിയ സന്തോഷത്തിന്റെ ഏറ്റവും ടോപ്പ് ഉണ്ടല്ലോ, അതാണ് ആഹ്ലാദം എന്ന് പറയാം. ആനന്ദോന്മാദം, സന്തോഷം. അതിനെടുത്തിട്ട് അതിനൊരു രൂപം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതാണ് ആര്? രാധാറാണി. നമ്മളിപ്പോ നമ്മളൊരു ദേഷ്യത്തിനെടുത്ത് നമ്മൾ അതിനൊരു രൂപം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതെന്താണ്? നമ്മുടെ ദേഷ്യത്തിന്റെ ഒരു രൂപം കിട്ടിയില്ലേ? അതേപോലെ തന്നെ ഭഗവാന്റെ ഏറ്റവും സന്തോഷം, ഹ്ലാദിനി വെച്ചാൽ ഏറ്റവും സന്തോഷം, ആ സന്തോഷത്തിന് എടുത്തിട്ട് ഒരു രൂപം ഉണ്ടാക്കിയിരിക്കുന്നു. അതാണ് ആര്? രാധാറാണി എന്ന് പറയുന്നത്. ഭഗവാന്റെ ഹ്ലാദിനി ശക്തിയാണ് രാധാറാണി എന്ന് പറയുന്നത്. അപ്പൊ രാധാറാണിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യനുമായ പരമപുരുഷനാണ് ഭഗവാൻ എന്ന് അറിഞ്ഞുകൊണ്ട് ഭക്തിപൂർവ്വം എല്ലാവരും ഭഗവാന്റെ സേവനത്തില് മുഴുകുന്നു. ഭഗവാനെ എങ്ങനെ ആരാധിക്കണം എന്നാ ഭഗവാൻ പറഞ്ഞത്?
പത്രം, പുഷ്പം, ഫലം. ഭഗവാന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചും ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും ആരാധിക്കണം. സദനം കീർത്തയന്തോ മമ, അതല്ലേ പറഞ്ഞിരിക്കുന്നത്? അതെ, ഭഗവാന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചും പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട്, അങ്ങനെ കീർത്തികൾ ആലപിച്ചുകൊണ്ട് ഭഗവാനെ കീർത്തിക്കുക. പിന്നെ ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്ന അങ്ങനെ, എന്നെ കീർത്തിക്കാനാ ഭഗവാൻ പറയുന്നത്. ഭഗവാൻ ഇഷ്ടമാണ് ഭഗവാനെ കീർത്തിക്കുന്നത്. നമുക്ക് ഇഷ്ടമല്ലേ പറ്റി ആരെങ്കിലും നല്ല കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷല്ലേ? അതേപോലെ തന്നെ ഭഗവാനും നമ്മളോട് പറഞ്ഞ നല്ല നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അല്ലെങ്കിൽ നല്ലതാണെന്ന് അങ്ങനെ പറയുമ്പോ നമുക്കൊരു സന്തോഷം തോന്നുന്നില്ലേ? അത് തന്നെയാണ് ഭഗവാനും. കാരണം എന്താ വെച്ചാൽ ഭഗവാന്റെ അംശമാണ് നമ്മള്. നമ്മുടെ അച്ഛനാണ് ഭഗവാൻ എന്ന് പറഞ്ഞില്ലേ? ബീജം പ്രദാനം ചെയ്ത ഭഗവാൻ എന്ന് പറയും. നമുക്ക് ആരുടെ സ്വഭാവം ഉണ്ടാവുക? നമ്മുടെ അച്ഛന്റെ സ്വഭാവം, അമ്മയുടെ സ്വഭാവം ഉണ്ടാവുക. അപ്പൊ ഭഗവാനെ നമ്മളെ കീർത്തിക്കുമ്പോ നമുക്ക് ഇഷ്ടമാണെങ്കിൽ ഭഗവാനും അങ്ങനെ തന്നെയല്ലേ? അപ്പൊ ഭഗവാനെ കീർത്തിക്കുമ്പോ ഭഗവാനും സന്തോഷാണ്. നമ്മള് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, നമ്മൾ എന്തൊരു കാര്യം ഭഗവാനോട് ചോദിക്കണമെങ്കിലും ആദ്യം നമ്മൾ കുറെ ഭഗവാനെ കീർത്തിക്കണം. നമ്മളൊരാളോട് എന്തെങ്കിലും പറയണമെങ്കിൽ ആദ്യം കുറെ പൊക്കി പറയണം അവരെ. എന്നിട്ട് അവരോട് പറയുമ്പോ അവരതില് വീണ് നമുക്ക് കാര്യം നടത്തി തരുന്ന പോലെ തന്നെയാണ് ഭഗവാനെ പറയുന്നത്. ഭഗവാനെ ആദ്യം കീർത്തിക്കണം. എന്ത് നമ്മൾ ചെയ്യണമെങ്കിലും അതാണ് ഒരു മര്യാദയിലുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മള് നേരെ ചെന്ന് കാര്യം പറയല്ല വേണ്ടത്, ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? കീർത്തിക്കണം. കീർത്തിച്ചതിന് ശേഷം വേണം നമ്മളെ കാര്യം പറയാനായിട്ട്. അപ്പൊ അതൊക്കെ കേട്ട് വരുമ്പോ നമ്മൾ നല്ലൊരു ഫോമിൽ എത്തിയിട്ടുണ്ടാവും നമ്മളൊക്കെ കീർത്തിക്കുമ്പോ, അല്ലെ? അത് തന്നെയാണ് പറയുന്നത് ഭഗവാനും. അപ്പൊ നമുക്കും അങ്ങനെ തന്നെയല്ലേ? നമ്മളെ പോലെ തന്നെയാണ്. നമ്മൾ ഒന്നും തിരിച്ച് ചിന്തിക്കേണ്ട. കാരണം നമ്മുടെ സ്വഭാവം മുഴുവൻ ആരുടെ സ്വഭാവമാണ്? നമ്മുടെ അച്ഛന്റെ സ്വഭാവമാണ്. അപ്പൊ നമ്മളോട് ഒരാൾ ദേഷ്യം കാട്ടിയാൽ നമുക്ക് ദേഷ്യം വരും. നമ്മളെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ നമ്മളും മൈൻഡ് ചെയ്യില്ല. നമ്മളെ കീർത്തിച്ച നമ്മളും അവരോട്. അപ്പൊ അത് തന്നെ ഭഗവാനും. കാര്യം മനസ്സിലായാലും ഇപ്പൊ എങ്ങനെയാണ് ഭഗവാന്റെ അടുത്ത് ചെയ്യേണ്ടതെന്നുള്ളത്. അങ്ങനെ കീർത്തനങ്ങൾ ആലപിച്ച് നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും മഹാത്മാക്കൾ നിരന്തരം ഭക്തിയോടെ എന്നെ ആരാധിക്കണം എന്നാണ് ഭഗവാനോട് പറയുന്നത്. 22ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് ആരാണോ എപ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടതെല്ലാം നൽകും, ഉള്ളതെല്ലാം നിലനിർത്തും ചെയ്യും. അപ്പൊ അത് നമുക്ക് ക്ലിയർ ആയി അല്ലെ? അപ്പൊ ഇനി നമ്മൾ ഒന്നിനും വേണ്ടി നമ്മൾ വിഷമിച്ച് പറയാൻ വേണ്ട. അഥവാ എന്തെങ്കിലും പോയാൽ നമ്മൾ വിഷമിക്കാൻ വേണ്ട. കിട്ടിയാലോ നമുക്കറിയാം ഇത് നമുക്ക് ഭഗവാൻ തന്നത് തന്നെയാണ്. കാരണം നമുക്ക് വേണ്ടത് ഭഗവാൻ തരുകയും ചെയ്യും, നമുക്കുള്ളത് നിലനിർത്തി തരുകയും ചെയ്യും. നമുക്ക് എന്താണ് വേണ്ടത് അറിയാം, ഭഗവാൻ അറിയാം. ഇപ്പൊ നമ്മൾ കുട്ടികൾക്ക് എന്തെങ്കിലും ചോദിച്ച് കരയുമ്പോ അവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിൽ നമ്മളത് മേടിച്ചു കൊടുക്കില്ല. അവർക്ക് ദേഷ്യം വരും, പക്ഷെ നമ്മളത് കൊടുക്കൂല. കാരണം എന്താണ്? നമുക്കറിയാം നമ്മളെ അച്ഛനാണല്ലോ, നമ്മൾ അവരെ അച്ഛനമ്മ ആയതുകൊണ്ട് നമുക്കറിയാം അവർക്കിത് വേണ്ടാത്തതാണെന്ന്. അതേപോലെ തന്നെ നമ്മുടെ അച്ഛനാണ് ഭഗവാൻ. ആ ഭഗവാൻ അറിയാം നമുക്ക് എന്താണ് വേണ്ടത്. അപ്പൊ നമ്മൾ കിടന്ന് കരഞ്ഞാലും നമുക്ക് വേണ്ടതേ ആര് തരുള്ളൂ? ഭഗവാൻ തരുള്ളൂ. അപ്പൊ നമുക്ക് അതും ക്ലിയർ ആയല്ലോ. ഇനി അതിനെ വിഷമം വേണ്ട, ഭഗവാൻ അതും പറഞ്ഞു തന്നു. അപ്പൊ നിങ്ങൾ എന്തൊക്കെ ചോദിച്ചാലും നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതേ ഞാൻ തരുള്ളൂ. നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യമാണെങ്കിൽ മാറ്റുകയും ചെയ്യും, അല്ലേ? അപ്പൊ അവിടെ നമുക്ക് നമ്മളെ കാര്യം ശരിയായി. അപ്പൊ നമുക്ക് ഇനി അതിനെ കുറിച്ച് നമുക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇനി അടുത്തത് എന്താ ഭഗവാൻ പറഞ്ഞിരുന്നത്? 25ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത് അല്ലെ? ദേവന്മാരുടെ അടുത്തെത്തിയാൽ ജനനവും മരണവും ഉണ്ടാവും, ഭഗവാന്റെ അടുത്തെത്തിയാൽ നമ്മൾ അവിടെ ജീവിക്കും. അതെ, ഭഗവാന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റും. മറ്റുള്ളവരുടെ അടുത്ത് നമ്മൾ ആരെയാണ്? നമ്മൾ മുന്നത്തെ 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു അല്ലെ? ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും, ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്ത് പോകും നമ്മൾ കണ്ടു. ഇവിടെ ഭഗവാൻ ഒന്ന് പറഞ്ഞെന്താണ്? ദേവന്മാരെ ആരാധിച്ചവര് ദേവന്മാരുടെ ലോകത്ത് പോയിട്ട് ജനിക്കും, പിതൃക്കൾ ആരാധിക്കുന്നവര് പിതൃലോകത്ത് പോയിട്ട് ജനിക്കും, ഭൂതപ്രേത പിശാചികൾ ആരാധിക്കുന്ന അവരുടെ ലോകത്ത് പോയിട്ട് ജനിക്കും, എന്നെ ആരാധിക്കുന്നവർ എന്റെ ലോകത്ത് വന്ന് ജീവിക്കും എന്ന് പറയുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയാൽ നമ്മൾ ജനിക്കും, ജനിച്ചാൽ നമ്മൾ എന്തുകൊണ്ട്? നമുക്ക് മരണമുണ്ട്. ഭഗവാന്റെ അടുത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്? അവിടെ സേവനം ചെയ്ത് നമ്മൾ ജീവിച്ചു പോയിക്കൊണ്ടേയിരിക്കും. നമുക്ക് പിന്നെ തിരിച്ചിങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. നമുക്ക് അവിടെ ഇങ്ങനെ സുഖമായിട്ട് ഭഗവാനെ സേവിച്ചുകൊണ്ട് നമുക്ക് അവിടെ നിൽക്കാം. അപ്പൊ നമ്മൾ എന്താ, അതുകൊണ്ടാണ് ഭഗവാൻ 7ാമത്തെ അധ്യായത്തിൽ പറഞ്ഞ ദേവന്മാരെ ആരാധിക്കുന്നത് മൂഢന്മാരാണെന്ന്. കാരണം അവർക്ക് ഇങ്ങനെ ജനിച്ചു മരിച്ചു ഇരിക്കുക. ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യും? ഭഗവാനെ ആരാധിച്ച് ഭഗവാന്റെ ലോകത്ത് പോയിട്ട് ജീവിക്കും. ഈ ജനന മരണത്തിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് അവർ നിൽക്കില്ല പറയുന്നത്. ഇനി 26ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്തെല്ലാം സമർപ്പിക്കാന്ന ഭഗവാൻ പറഞ്ഞത് നമുക്ക്? പുഷ്പങ്ങളോ ഫലമോ ഫലം ജലം സ്നേഹത്തോടെയും ഭക്തിയോടെയും കൊടുക്കും. ഭഗവാൻ പറഞ്ഞത് എന്താണ്?
പത്രം, പുഷ്പം, ഫലം, തോയം, 4 കാര്യങ്ങളാണ്. അതായത് എല്ലാവർക്കും ഉള്ള കാര്യങ്ങൾ ഈ 4 കാര്യങ്ങൾ, അല്ലാണ്ട് ഭഗവാൻ വേറെ ഒന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല ചെയ്യാനായിട്ട്. പത്രം, പുഷ്പം, ഫലം, തോയം, ഈ 4 കാര്യം. പക്ഷെ എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്? സ്നേഹത്തോടും സ്നേഹത്തോടും കൂടി ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ. ഇത് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് സ്വീകരിക്കുന്ന പറയുന്നത്. ഭഗവാനും ചൈതന്യ മഹാപ്രഭുവും തമ്മിലുള്ള വ്യത്യാസം അവിടെയാണ്. ചൈതന്യ മഹാപ്രഭു ഭഗവാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഭഗവാൻ നമുക്കൊക്കെ തരും. പക്ഷെ എന്താണ്, അവിടെ ഒരു കണ്ടീഷൻ ഭഗവാൻ വെക്കുന്നുണ്ട്, ഭക്തിയോടുകൂടി ചെയ്താലേ ഭഗവാൻ ഇതൊക്കെ സ്വീകരിക്കുള്ളൂ. അതായത് എപ്പോഴും തന്നെ ഓർക്കണം, ഭഗവാൻ ഭയങ്കരമായിട്ട് അങ്ങനത്തെ സെൽഫിഷാ ഭഗവാൻ എപ്പോഴും ഓർക്കണം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഭക്തിയോടുകൂടി ആയിരിക്കണം ഭഗവാന്റെ അടുത്ത് ചെയ്യേണ്ടതെന്നും ഭഗവാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിരുന്നാണ് ഭഗവാൻ പറയുന്നത്. ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ കാരുണ്യാവതാരാണ് ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു നമ്മൾ എങ്ങനെയാണോ അങ്ങനെയാണ് നമ്മളെ സ്വീകരിക്കുന്നത്, എന്നിട്ട് നമ്മളെ നന്നാക്കുക ചെയ്യുന്നത് ചൈതന്യ മഹാപ്രഭു. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ ഇതൊക്കെ നമുക്ക് ഓരോ കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്താലും ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു നിങ്ങൾക്കെന്ന്. പക്ഷെ ചൈതന്യ മഹാപ്രഭുവിന്, അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചൈതന്യ മഹാപ്രഭുവിനെ ആരാധിക്കുന്ന പറയുന്നതിന്റെ കാരണം, ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ കാരുണ്യ അവതാരമാണ്. അപ്പൊ കാരുണ്യാവതാരം ആയതുകൊണ്ട് തന്നെ ആയുധം ഇല്ല, ഒന്നുമില്ല. എങ്ങനെയാണോ നമ്മൾ ആ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പതിതാത്മാക്കളെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ആര് ഉള്ളത്, ചൈതന്യ മഹാപ്രഭു വരുന്നത്. അതാണ് വ്യത്യാസം. കദളിപ്പഴമാണല്ലോ ഭഗവാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത്. അത് എന്തുകൊണ്ടാണ്? എനിക്കറിയില്ല മാതാജി, അത് നോക്കേണ്ടി വരും. ഭഗവാൻ എല്ലാതും ഇഷ്ടം മാതാജി. ഭഗവാൻ ഇന്നതൊന്നും ഉണ്ടാവില്ല. ഭഗവാൻ ഇപ്പൊ നമ്മള് കൃഷ്ണ ബുക്ക് എന്ന് പറഞ്ഞൊരു ബുക്ക് ഉണ്ട്. കൃഷ്ണ ബുക്ക് വായിക്കുമ്പോ നമ്മൾ അതില് ഭഗവാൻ ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്, കുറെ എഴുതിയിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും നമ്മളെ കേരളത്തിൽ ഒരു ഡിഷും ഇല്ല. കാരണം ഭഗവാൻ കേരളത്തിലല്ലോ ജനിച്ചത്. ഇഡ്ഡലിയോ ദോശയോ നമ്മളൊന്നുമില്ല. കാരണം ഗ്രൂപ്പിലല്ലായിരുന്നേ. അപ്പൊ ആ നോർത്ത് ഇന്ത്യൻ ഫുഡാണ് ഭഗവാനൊക്കെ ഇഷ്ടമായിട്ടുള്ളത് അതില്. പക്ഷെ നമ്മള് കൊടുക്കുന്നില്ലല്ലോ അതും. അപ്പൊ നമുക്ക് ഭഗവാൻ ഇഷ്ടമില്ലാത്തത് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അത് ആ ഒരു സ്ഥലത്ത് ഭഗവാൻ അവതരിച്ച കാരണം കൊണ്ട് ആ സമയത്ത് അവിടത്തെ ഫുഡുകളാണ് ഭഗവാൻ കഴിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ഇന്നത് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ട് യശോദാമ്മ അത് ഉണ്ടാക്കി കൊടുത്തു, ഇതുണ്ടാക്കി. കൃഷ്ണ ബുക്കിൽ ഇങ്ങനെ പറയുന്നുണ്ട്, കുറെ വിഭവങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് ഭഗവാൻ ഇഷ്ടമുള്ളത്. അതിൽ കേരളത്തിലുള്ളൊരു വായിച്ചു കഴിഞ്ഞാൽ വിചാരിക്കുകയോ നമ്മളെ ഒരു കാര്യം അതിൽ പറയുന്നില്ലല്ലോ നമുക്ക് തോന്നും. കാരണം ഭഗവാൻ കേരളത്തിലല്ലല്ലോ. അതുകൊണ്ട് പക്ഷെ ഭഗവാന് ഇഷ്ടം, ഭഗവാന് വെണ്ണ അല്ലെ ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്ന ഭഗവാന് പാലോ. അതെ. അപ്പൊ ഭഗവാനെ സംബന്ധിച്ച് നമ്മൾ എന്ത് കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കും. പക്ഷെ എങ്ങനെയായിരിക്കണം, സ്നേഹത്തോടെ. അപ്പൊ നമ്മളെ വീട്ടിൽ നമ്മള് ഭക്ഷണം കൊടുക്കുക. അപ്പൊ നമ്മളെ മക്കളും ആർക്കായാലും നമ്മള് ഭക്ഷണം കൊടുക്കുമ്പോ നമ്മൾ അവർക്ക് ഭക്ഷണം എടുത്തു കൊടുത്ത് വെച്ചിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും കാര്യത്തിന് പോയി കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോ അവിടെ ഒരു സന്തോഷം ഉണ്ടാവില്ലല്ലേ. പക്ഷെ നേരെ നമ്മൾ അവിടെ ഇരുന്നിട്ട് അവരുടെ അടുത്ത് ഇരുന്നിട്ട് അവർക്ക് കൂട്ടി കൊടുക്കാന്ന് പറയില്ല നമ്മള്. ഒന്നുകിൽ എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്ന് കഴിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അവിടെ ഇരുന്നിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ കേൾക്കുമ്പോ എന്താണ് ആ ഒരു ഭക്ഷണം കഴിക്കുമ്പോ ഒരു സന്തോഷം വേറെയാണ് അല്ലെ. അതേപോലെ തന്നെയാണ് ഭഗവാന് നമ്മൾ എന്ത് കൊടുക്കുമ്പോഴും നമ്മൾ ഭഗവാന് കൊടുത്തിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ നമ്മൾ ഇരുന്ന് ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന് കീർത്തനങ്ങൾ ചെയ്യുക, ഇങ്ങനെ ചെയ്തിട്ടായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. അതായത് നമ്മളെ ജോലി ചെയ്യണ പോലെ കൊടുക്കാതെ സ്നേഹത്തോടും ഭക്തിയോടും കൂടി തന്നെ ഭഗവാന് കൊടുക്കണം എന്നാണ്. ഭഗവാന്റെ അടുത്ത് ഒരു ഷോർട്ട് കട്ട് നടക്കൂല നമുക്ക്. യുക്തമാകിലും കൈക്കും ദുഷ്ടർ നൽകിയിടോ ഭക്തർ നൽകിലേ ഭക്തിക്ക് രസമുള്ളൂ. ഹരേ കൃഷ്ണ പ്രഭു. യുക്തമാകിലും കൈക്കും ദുഷ്ടർ നൽകിയിടോ ഭക്തർ നൽകിലേ ഭക്തിക്ക് രസമുള്ളൂ എന്നാ. യുക്തം എന്ന് പറഞ്ഞാൽ അമൃത് കൊടുത്താലും അത് ദുഷ്ടർ കൊടുത്താലും ഭഗവാൻ ഇഷ്ടമാവില്ല. എന്നാൽ ഭക്തിപൂർവ്വം ഒരു തുളസിയില വെച്ചാൽ ഭഗവാൻ അത് വളരെ ഇഷ്ടമാണെന്ന്. കൊടുത്താലും ഭക്തിയോട് കൂടി കൊടുക്കണം. ഭക്തി ഉണ്ടാക്കാനാണ്, ആ ഭക്തി കിട്ടാനാണ്. അല്ലേ മാതാജി, അതിന് തെളിവല്ലേ ഇതിനോട് ഭാര്യ ചെയ്തിരുന്നത്. തോലി കൊടുത്തിട്ട് പഴം മാറ്റിച്ചിട്ട് കൊടുത്തിരുന്നത്. പഴം മാറ്റിയിട്ട് പഴത്തോല് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ശബരി ചെയ്തതും. ശബരി എന്താണ്, പഴം മാങ്ങ മധുരണ്ടോ എന്നറിയാൻ വേണ്ടിട്ട് കടിച്ചിട്ട് നോക്കിയിട്ട് കൊടുത്തു കഴിക്കാനായിട്ട് അല്ലെ. അപ്പൊ അത് ഭക്തന്മാരുടെ ഭാവമാണ് ഭഗവാൻ സ്വീകരിക്കുന്നത് എപ്പോഴും. ഭക്തി ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എങ്ങനെ ഭഗവാൻ ആരാധിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞിരുന്നത്.
നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപസ്സുകൾ അനുഷ്ഠിക്കുന്നുവോ, അതെല്ലാം ഭഗവാനെ കുറിച്ച് ചിന്തിച്ചായിരിക്കണം, ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടായിരിക്കണം എന്നാണ്. അല്ല, 34-ാമത്തെ ശ്ലോകത്തില് ഭഗവാനെ എങ്ങനെ പ്രാപിക്കാന്ന് പറയുന്നത്, ഭഗവാൻ എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാകുക, എന്നെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക, എന്നിൽ പൂർണ്ണമായും ഒഴുകിയിരിക്കുന്നത് കൊണ്ട് നിനക്ക് എന്നെ തീർച്ചയായിട്ടും പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്ത് സ്മരിച്ചുകൊണ്ട് ചെയ്യണം. അതാണ് പറയുന്നത്. ഈ രാജവിദ്യ രാജഗുഹ്യം എന്നതുകൊണ്ട് ഭഗവാൻ അവിടെ എന്താണ് അർത്ഥാക്കുന്നത്? അപ്പോ ജ്ഞാനം രാജവിദ്യയാണ്, രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രവുമായതാണ്. അതെന്താണ് സംഭവം? ഭക്തിരസം, ഭക്തിയുത സേവനം. ഇതിനെ കുറിച്ച് അവിടെ പറയുന്നത് ഭക്തിയുത സേവനത്തെ കുറിച്ച് അവിടെ പറയുന്നത്. ഭക്തിയുത സേവനത്തിലാണ് ഈ അധ്യായത്തിൽ നമ്മളോട് പറഞ്ഞ ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്.